ശരി മാതാജി, ലൈവ് ചെയ്തിട്ടുണ്ട്, ഞാൻ ലീവ് ചെയ്യാം കേട്ടോ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി, പ്രണാമം. പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ വീക്കെൻഡ് ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്യതി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമധാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ 13-14 അധ്യായം പഠിച്ചു. ത്രിഗുണങ്ങളെ കുറിച്ച് മനസ്സിലാക്കി. ത്രിഗുണങ്ങളാൽ എങ്ങനെയാണ് നമ്മൾ ബന്ധിക്കപ്പെടുന്നതെന്നും അതിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് പുറത്തു കടക്കാൻ സാധിക്കുക എന്നുള്ളതും, പിന്നെ അർജുനന്റെ ചോദ്യം ഉണ്ടായിരുന്നു, ത്രിഗുണങ്ങൾക്ക് അതീതമായിട്ട് വർത്തിക്കുന്ന ഒരാളുടെ അയാൾ എങ്ങനെയാണ്, അയാളുടെ പെരുമാറ്റം, അയാളുടെ സ്വഭാവം എങ്ങനെയാണ്, ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം, എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം എന്നൊക്കെയുള്ള ഒരു ചോദ്യം ഉണ്ടായിരുന്നു. ആ ചോദ്യത്തിന് ഉത്തരമായിട്ട് ഭഗവാൻ 25-ാമത്തെ ശ്ലോകത്തില് 14-ാമത്തെ അധ്യായത്തില് 25-ാമത്തെ ശ്ലോകത്തിൽ അതിന് ഉത്തരവും പറയുന്നുണ്ട് ഭഗവാന്. അങ്ങനെ ത്രിഗുണങ്ങളെ കുറിച്ചാണ് ഇന്നലെ നമ്മൾ മനസ്സിലാക്കിയത്. ഇനി 15-ാമത്തെ അധ്യായം പുരുഷോത്തമ യോഗം. ശ്രീ ഭഗവാനുവാച ഊർധ്വമൂലമധശാഖമശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിത്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായൊരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനത്രേ വേദജ്ഞൻ. അപ്പം വേദങ്ങളെ കുറിച്ചാണ് പറയുന്നത് ഇവിടെ. വൃക്ഷത്തോട്, അതായത് ഈ ഭൗതിക ബന്ധനങ്ങളെ കുറിച്ചാണ് ഇവിടെ ഇങ്ങനെ ഒരു വൃക്ഷമായിട്ട് ഉപമിച്ചിരിക്കുന്നത്. അപ്പം ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വൃക്ഷത്തിന് നാശമില്ലെന്ന് അവര് കരുതുന്നു. അപ്പം കണ്ടില്ലേ, ഇവിടെ കൊടുത്തിരിക്കുന്ന പലതരത്തിലുള്ള ആഗ്രഹങ്ങള്, പിന്നെ പലതരത്തിലുള്ള പിന്നെ ആ ഭൗതിക ലോകത്തിലുള്ള പലതരത്തിലുള്ള ആ ആഗ്രഹങ്ങളെ ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പം ഭക്തിയോഗത്തിന്റെ മഹാത്മ്യത്തെ പറ്റി പ്രതിപാദിച്ചത് കേട്ട ഒരാള് ഇപ്പോൾ വേദങ്ങളെ കുറിച്ച് എന്തു പറയുന്നു എന്ന് ചോദിച്ചേക്കാം. അപ്പൊ ഭക്തിയോഗ പരിശീലിക്കുമ്പോൾ അവിടെ വേദത്തിനെ കുറിച്ചല്ല നമ്മളവിടെ മനസ്സിലാക്കുന്നത്, ഭക്തിയോഗമാണ് അവിടെ മനസ്സിലാക്കുന്നത്. അപ്പം ഭക്തിയോഗത്തിന്റെ മഹാത്മ്യത്തെ പറ്റി
ഇത് കേൾക്കുന്ന ഒരാൾക്ക് വേദങ്ങളെ കുറിച്ച് എന്താണ് എന്നുള്ളൊരു സംശയം ഉണ്ടായേക്കാം. അപ്പൊ ഈ വേദപഠനത്തിന്റെ ഉദ്ദേശം എന്നത് തന്നെ ഭഗവാനെ കുറിച്ച്, കൃഷ്ണനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ്. അപ്പൊ ഈ അധ്യായത്തിലെ ഒരു ചോദ്യത്തിന് ഉത്തരമാണിത്. വേദത്തിന്റെ വേദപഠനത്തിന്റെ ലക്ഷ്യം എന്താണെന്നുള്ളതിന്റെ ഉത്തരമാണ് വേദപഠനത്തിന്റെ ഉദ്ദേശം കൃഷ്ണനെ പറ്റി അറിയുക എന്നുള്ളതാണ്. അപ്പൊ കൃഷ്ണനെ പറ്റി, കൃഷ്ണശാസ്ത്രം പഠിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് എല്ലാ വേദങ്ങളെ നിന്ന് ലഭിക്കേണ്ട അറിവ് നമുക്ക് ലഭിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് തന്നെ ഒരാൾ വേദജ്ഞനാകും. എല്ലാ വേദങ്ങളിൽ നിന്നും ഉപനിഷത്തുകളിൽ നിന്നും ഒക്കെ എല്ലാ വേദങ്ങളുടെയും സാരാംശമാണെന്ന് നമ്മൾ ഗീതാ മഹാത്മ്യത്തിൽ മനസ്സിലാക്കിയിരുന്നു. അത് തന്നെയാണ് ഭഗവത്ഗീത പഠിക്കുന്നതുകൊണ്ട്, കൃഷ്ണനെ മനസ്സിലാക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ വേദങ്ങൾ പഠിക്കുന്നതിന്റെ എല്ലാ അറിവുകളും നമുക്ക് ലഭിക്കുകയാണ്. അപ്പൊ ആ വേദത്തിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് കൃഷ്ണനെ അറിയുക എന്നുള്ളതാണ്. വേദങ്ങൾ ഉണ്ടാക്കിയത് ഭഗവാനാണ്. അപ്പം ആ വേദങ്ങളിലൂടെ ഭഗവാനെ അറിയുകയാണ് ലക്ഷ്യം. പക്ഷെ ആ വേദങ്ങളിൽ ഫലം ഉദ്ദേശിച്ചുകൊണ്ടുള്ള കർമ്മങ്ങൾ എങ്ങനെ ചെയ്താൽ ഇന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇന്ന കാര്യങ്ങൾ നമുക്ക് ലഭിക്കും, അല്ലെ പലതരത്തിലുള്ള അങ്ങനെ കാമ്യകർമ്മങ്ങളെ കുറിച്ചുള്ള ഒരു വിഭാഗമുണ്ട് വേദത്തില്. അതിൽ ശ്രദ്ധ തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ അതിൽ പെട്ടുപോകും, നമ്മൾ ആ ഭൗതിക ബന്ധനത്തിൽ പെട്ടുപോകും. അപ്പം അതിനെല്ലാം അതിക്രമിച്ചുകൊണ്ട് ആ വേദത്തിന്റെ ലക്ഷ്യം എന്താണ്, വേദത്തിൽ പറഞ്ഞിരിക്കുന്ന പുരുഷൻ ആരാണ്, ആ പുരുഷനിലേക്ക് നമ്മൾ മനസ്സിനെ കൊണ്ടുപോകണം. ഭഗവാനിലേക്ക് മനസ്സിനെ കൊണ്ടുപോകുമ്പോൾ നമ്മളെ ആധ്യാത്മികമായിട്ടുള്ള ആ അറിവിനെ, ജ്ഞാനത്തിനെ നേടുക എന്നുള്ളതാണ് വേദപഠനത്തിന്റെ ഉദ്ദേശം. അപ്പം കൃഷ്ണനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ് വേദപഠനത്തിന്റെ ഉദ്ദേശം. അപ്പം എല്ലാറ്റിന്റെയും അൾട്ടിമേറ്റ് എന്ന് പറയുന്നത് ഭഗവാനാണ്. അപ്പം ഭഗവാനെ അറിയുക എന്നുള്ളതാണ് ആ വേദപഠനത്തിന്റെ ഉദ്ദേശം. അപ്പം ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ വൃക്ഷം എന്ന് പറയുന്നത് ഈ ശരിയായിട്ടുള്ള ആധ്യാത്മിക ലോകത്തിന്റെ ഒരു പ്രതിഫലനമാണ് നമ്മുടെ ഈ കാണുന്ന ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. ആധ്യാത്മിക ലോകം എങ്ങനെയാണോ അതിന്റെ നേരെ കീഴ്മേൽ മറിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഭൗതിക ലോകത്ത് നടക്കുന്നത്. ആധ്യാത്മിക ലോകത്ത് എന്ന് പറയുന്നത് അവിടെ നമ്മളിപ്പോ ഇവിടെ ഈ ഭൂമിയിൽ എന്തൊക്കെയാണോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ ശരീര സംബന്ധമായിട്ടുള്ള വിഷയങ്ങളെല്ലാം നശ്വരമാണെങ്കിൽ അവിടെയെല്ലാം നശിക്കാത്തതാണ് അവിടുത്തെ ലോകം എന്ന് പറയുന്നത്. അപ്പം ഈ ഭൗതിക ലോകത്തിന്റെ ഒരു ഉദാഹരണമാണ്, ഭൗതിക ലോകം എങ്ങനെയാണെന്ന് കാണിക്കുന്നതാണ് ഇത്. ഡിസയർ, ആഗ്രഹങ്ങളാകുന്ന ആ വൃക്ഷത്തിനെ കുറിച്ചാണ് ഇവിടെ ഉദാഹരണമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഫലോദ്ദിഷ്ട കർമ്മത്തിൽ പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വൃക്ഷത്തിന്, അതായത് ഈ ഒരു ജലത്തിന്റെ ഒരു കരയില്, ഒരു നദിയുടെ കരയ്ക്ക് ഇങ്ങനെ നിൽക്കുന്ന ഒരു ആൽവൃക്ഷത്തിനെ ആ ജലാശയത്തിലൂടെ നമുക്ക് നോക്കുമ്പോൾ നേരെ തലകീഴായിട്ടാണ് അതിന്റെ പ്രതിച്ഛായയെ കാണുന്നത്. അതേപോലെ തന്നെയാണ് ആധ്യാത്മിക ലോകത്തിന്റെ നേരെ തലകീഴായിട്ടുള്ള ഒരു പ്രതിഫലനമാണ് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. അപ്പം ഈ ഭൗതിക ലോകത്ത് എല്ലാവരും പലതരത്തിലുള്ള ആഗ്രഹങ്ങളിൽ പെട്ടുഴലുകയാണ്. പലതരത്തിലുള്ള ധർമാർത്ഥ കാമമോക്ഷങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ജീവസത്ത പലതരത്തിലുള്ള കർമ്മങ്ങൾ അതിന്റെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രതികരണങ്ങൾ തന്നെയാണ് ഈ വൃക്ഷത്തിന്റെ ഫലങ്ങൾ എന്ന് പറയുന്നത്. അപ്പം വേരുകൾ മുകളിലും ശാഖകൾ താഴെയുമായിട്ട് നിൽക്കുന്ന ഈ ഒരു വൃക്ഷത്തെ നമുക്ക് ആർക്കും നമുക്ക് കണ്ടിട്ടില്ല നമ്മൾ. പക്ഷെ ഒരു വൃക്ഷത്തിന്റെ അല്ല ഒരു നദിയുടെ നദിക്കരയിൽ ഈ ഒരു ആൽവൃക്ഷത്തിനെ നമുക്ക് ആ നദിയുടെ ജലഛായയിൽ കൂടി നോക്കുമ്പോൾ ആ വൃക്ഷം നേരെ തലകുത്തി നിൽക്കുന്നതായിട്ടാണ് നമുക്ക് അതിന്റെ നിഴലിനെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. അപ്പം ഈ എന്താണ് നമ്മുടെ ആ ഭൗതിക ലോകത്തുള്ള തൃഷ്ണേനെയാണ് ഈ തലകീഴായിട്ടുള്ള ആലിനെ വിശേഷിപ്പിക്കുന്നത്. പലതരത്തിലുള്ള ആഗ്രഹങ്ങളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ് ജീവാത്മാക്കള്. അധശ്ചോർജം പ്രസൃതാസ്തസ്യ ശാഖാ ഗുണപ്രവൃദ്ധാ വിഷയപ്രവാല അധശ്ച മൂല്യാന്യനുസന്ധതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്കിറങ്ങുന്ന വേരുകളുമുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയത്രേ. അപ്പം ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേൽപോട്ടും പടർന്നു കിടക്കുന്നു. അപ്പം ആ തലകീഴായിട്ടുള്ള ആ വൃക്ഷത്തിനെയാണ് നമ്മളിവിടെ പറയുന്നത്. ശരിയായ രീതിയിലുള്ള വൃക്ഷം എന്ന് പറയുന്നത് ആധ്യാത്മിക ലോകമാണ്. അപ്പം ആ ഒരു വെള്ളത്തില് ആ ശരിയായിട്ട് നിൽക്കുന്ന ആലിന്റെ നിഴല് നമ്മൾ കാണുമ്പം, ആ ഒരു ആൽവൃക്ഷത്തിന്റെ നിഴലിനെ നമ്മൾ ജലത്തിലൂടെ കാണുമ്പോൾ
അത് നേരെ തല കീഴായിട്ടാണ്. അതിന്റെ വേരുകൾ മേൽപോട്ടും ശിഖരങ്ങൾ പിന്നെ ഇലകളോട് കൂടിയ ഭാഗം താഴോട്ടുമായിട്ട് നേരെ തല കുത്തനെ നിൽക്കുന്ന ഒരു വൃക്ഷമായിട്ടാണ് നമുക്ക് ജലത്തിൽ കൂടി അതിന്റെ നിഴലിനെ കാണാനായിട്ട് സാധിക്കുന്നത്. അതന്നെ ഭൗതിക ലോകവുമായിട്ടാണ് ഇവിടെ ഉദാഹരണം പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ആ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് ഈ വൃക്ഷത്തിന് അങ്ങനെ തലകീഴായിട്ട് നിൽക്കുന്ന ആ വൃക്ഷത്തിന്റെ ശാഖകളൊക്കെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നിങ്ങനെ കിടക്കുകയാണ്. അപ്പൊ ആ പടർന്നു കിടക്കുന്ന ആ ശാഖകളെല്ലാം ഇന്ദ്രിയ വിഷയങ്ങളുടെ ചില്ലകളാണ്. ഇന്ദ്രിയ വിഷയങ്ങളാകുന്ന പലതരത്തിലുള്ള ഇന്ദ്രിയ വിഷയങ്ങളാണ്. ആ ചിത്രമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഈ ചിത്രം തന്നെ ഇതിന്റെ പലതരത്തിലുള്ള ശാഖകൾ, പലതരത്തിലുള്ള ആഗ്രഹങ്ങളാൽ ഉള്ളതാണ് അതിന്റെ ആ ചില്ലകൾ എന്ന് പറയുന്നത്. മേൽപോട്ടും താഴോട്ടും ഒക്കെ ആയിട്ട് ചുറ്റി പടർന്ന് കിടക്കുന്ന ആ വൃക്ഷത്തിന്റെ തല കീഴായിട്ടുള്ള വൃക്ഷത്തിന്റെ ചില്ലകളെ ഇന്ദ്രിയ വിഷയങ്ങളോട് ഉപമിച്ചിരിക്കുന്നു. ഈ വൃക്ഷത്തിന് താഴേക്കിറങ്ങുന്ന വേരുകളുമുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളുമായിട്ട് ബന്ധപ്പെട്ടവയത്ര. അപ്പം ആ വൃക്ഷത്തിന്റെ താഴേക്കിറങ്ങുന്ന വേരുകളെ ഫലം ഉദ്ദേശിച്ച് ചെയ്യുന്ന കർമ്മവുമായിട്ട് ഉദാഹരണം കൊടുത്തിരിക്കുന്നു. ന രൂപമസ്യേഹ തഥോപലഭ്യത്തെ നാന്തോ ന ചാതിർന ച സംപ്രതിഷ്ഠ അശ്വധ്വമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ തദപദം തത്പരിമാർഗിതവ്യം യസ്മിൻ ഗതാ ന നിവർത്തന്തി ഭൂയഃ തമേത ചാദ്യം പുരുഷം പ്രപദ്യേ യദത് പ്രവൃത്തി പ്രസദാ പുരാണി. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. വേരുറച്ചുയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യപദം പൂകി സ്മരണാതീത കാലം മുതൽക്കേയുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള ഈ തലകീഴായിട്ടുള്ള അരയാൽ മരത്തിന്റെ യഥാർത്ഥ രൂപം ഭൗതിക ലോകത്തിൽ കാണാൻ സാധിക്കില്ല എന്ന് വ്യക്തമായിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നു. അപ്പം യഥാർത്ഥത്തിലുള്ള ആധ്യാത്മിക ലോകത്തിന്റെ തലകീഴായിട്ടുള്ള ഒരു ലോകമാണ് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. അതിനെ ആ വൃക്ഷവുമായിട്ട് ഉപമിച്ചിരിക്കുകയാണ്. തലകീഴായിട്ടുള്ള ഒരു വൃക്ഷത്തിന് ആയിട്ട് ഉപമിച്ചിരിക്കുകയാണ്. അപ്പം വേര് മേൽപോട്ടായിരിക്കെ വൃക്ഷത്തിന്റെ വളർച്ച മറുവശത്തേക്കാണ്. അപ്പൊ ആ അങ്ങനെയുള്ള ആ ഭൗതിക ശാഖാപടലങ്ങളിൽ കുടുങ്ങിക്കിടന്നുകൊണ്ട് വൃക്ഷത്തിന്റെ വിസ്തൃതി എത്രയെന്നോ അതിന്റെ മൂലം എവിടെയാണെന്നോ മനസ്സിലാക്കാനായിട്ട് കഴിയില്ല. എങ്കിൽ അതിന്റെ കാരണം കണ്ടെത്തണം. അതായത് നമ്മൾ അങ്ങനെയുള്ള ഈ ഒരു ലോകത്ത് നേരെ തലകീഴായിട്ടുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാം നശിക്കുന്നതാണ്. ഇവിടത്തെ സുഖങ്ങളും ദുഃഖങ്ങളും നമ്മൾ എന്തൊക്കെയോ നേടിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നു. പലവിധ ദുഃഖങ്ങളും ദുരിതങ്ങളും സുഖവും അല്പമാത്രത്തേക്കുള്ള സുഖവും അനുഭവിക്കുന്നു. പലതരത്തിലുള്ള അനുഭവങ്ങളിലും ആഗ്രഹങ്ങളിലൂടെയാണ് ഇവിടുത്തെ ജീവജാലങ്ങൾ കടന്നു പോകുന്നത്. എന്നാലും ആരും സ്വയം ചിന്തിക്കുന്നില്ല. സ്വന്തം ഇതിൽ നിന്നൊരു മോചനം നേടുവാനായിട്ടോ ഒന്നും ആഗ്രഹിക്കുന്നില്ല. വീണ്ടും വീണ്ടും അതിനെ ആസ്വദിക്കുവാനായിട്ടുള്ള ആ ഒരു ഡിസയർ, ആ ഒരു തൃഷ്ണയിലാണ് എല്ലാവരും മുഴുകിയിരിക്കുന്നത്. അപ്പം ആ ഒരു വൃക്ഷത്തിന്റെ ആദ്യമോ അവസാനമോ ഒന്നും, അതിന്റെ ആരംഭം എവിടെയാണെന്നോ അതിന്റെ അവസാനമോ അതിന്റെ അടിസ്ഥാനമോ ഒന്നും കണ്ടെത്താനായിട്ട് സാധിക്കുന്നില്ല. അപ്പം വേരുറച്ചുയർന്ന ഈ വൃക്ഷത്തെ, ഈ ഭൗതിക ലോകമാകുന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. അപ്പൊ പലതരത്തിലുള്ള ആഗ്രഹങ്ങളാൽ നമ്മുടെ മനസ്സും ചിന്തകളും പ്രവൃത്തിയോടെ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. അത് ബന്ധനമാണെന്ന് തന്നെ നമുക്ക് ഇവിടുത്തെ ആ മായയാൽ മോഹിക്കപ്പെട്ട് ആ ത്രിഗുണങ്ങളുടെ പ്രഭാവത്താൽ നമ്മളിവിടെ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണെന്ന് തന്നെ മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. അപ്പം അങ്ങനെ ഒരു ജന്മത്തില് നമുക്ക് ആ ഒരു ആത്മജ്ഞാനം ഉണർന്നു കഴിഞ്ഞാല് ആ ദൃഢനിശ്ചയത്തോടുകൂടി ആ ഭൗതിക വൃക്ഷത്തിന്റെ തലകീഴായിട്ടുള്ള വൃക്ഷത്തിന്റെ മേൽപോട്ടും കീഴോട്ടും പടർന്ന് പന്തലിച്ച് പിണഞ്ഞു കിടക്കുന്ന ആഗ്രഹങ്ങളാകുന്ന ആ തൃഷ്ണയാകുന്ന ആ ശാഖകളെയൊക്കെ ആ ദൃഢനിശ്ചയത്തോടു കൂടിയിട്ട് വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. എന്നിട്ട് എവിടെ ചെന്നാലാണോ തിരിച്ചുവരവില്ലാത്തത്, എവിടെ ചെന്നാലാണോ ശാശ്വതമായിട്ടുള്ള ആനന്ദവും സന്തോഷവും ശാന്തിയും നമുക്ക് ലഭിക്കുന്നത്, എവിടെ ചെന്നാലാണോ ആധ്യാത്മികമായിട്ട് നമുക്ക് സ്ഥായി ആയിട്ടുള്ള ഒരു ലോകം, അല്ലെങ്കിൽ സ്ഥായി ആയിട്ടുള്ള ഒരു ഭാവം, സ്ഥായി ആയിട്ടുള്ള ഒരു ശരീരം നമുക്ക് ലഭിക്കുന്നത്, നമ്മുടെ സ്വന്തം എന്ന് പറയുന്ന ഒരു ശരീരം, നമ്മുടെ സ്വന്തമായിട്ടൊരു കർമ്മപദം നമുക്ക് ലഭിക്കുന്നത്, ആ ഒരു പരമപദം, ആ ഒരു ദിവ്യപദം പോകി സ്മരണാതീത കാലം മുതൽക്കേയുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ പരമപുരുഷന് സമർപ്പിക്കണം എന്ന് ഇവിടെ പറയുകയാണ്. അപ്പം ആ ഭൗതിക ലോകത്തിനെയാണ്, ഭൗതിക ലോകത്തിലെ അടക്കാനാവാത്ത ആസക്തി അഥവാ തൃഷ്ണ, ഭൗതിക ജീവജാലങ്ങൾക്കുള്ള തൃഷ്ണയെയുമാണ് ഈ തലകീഴായിട്ടുള്ള ഈ വൃക്ഷത്തിനുമായിട്ട് ഉപമിച്ചിരിക്കുന്നത്.
അപ്പം അതിനെയെല്ലാം ആ ഇന്ദ്രിയങ്ങളിൽ നിന്ന് ഉളവാകുന്ന ആഗ്രഹങ്ങളെ നമ്മൾ വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ഛേദിച്ചു കളയണം. എന്നിട്ട് തിരിച്ചു വരവില്ലാത്ത, വീണ്ടും ജനന മരണ ചക്രങ്ങളിൽ പെട്ട് ആവർത്തനമില്ലാത്ത ഈ ഒരു ലോകത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെട്ടിട്ട് ശാശ്വതമായിട്ടുള്ള ധാമത്തിലേക്ക്, പരമപുരുഷന്റെ പരമപദപ്രാപ്തിയിലേക്ക്, ഭഗവാന് വേണ്ടി ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തണം. അല്ലെങ്കിൽ ആ പരമപുരുഷന് നമ്മൾ സ്വയം സമർപ്പിക്കാനുള്ള ഒരു അറിവ് നമ്മൾ നേടണമെന്ന് പറയാം. ഞാൻ ആര്, എന്റെ എന്നുള്ള ഒരു ആ ബോധത്തിൽ നിന്നും ഉയർന്ന് നമുക്ക് ആത്മജ്ഞാനം നമ്മൾ കൈവരിക്കണം എന്ന് പറയുകയാണ്. അപ്പം ഈ മായാവൃക്ഷത്തിനോടുള്ള ബന്ധനമാണ് നമ്മൾ അറുക്കേണ്ടത്. നമ്മൾ ആ തലകീഴായിട്ട് നിൽക്കുന്ന ആ വൃക്ഷമാകുന്ന ഭൗതിക ലോകത്തിൽ നമ്മൾ കുടുങ്ങിക്കിടക്കുകയാണ്. അപ്പം അത് മായാവൃക്ഷമാണ്. ഈ ഭൗതിക ലോകത്തെ ഒരു തലകീഴായി നിൽക്കുന്ന ഒരു മായാവൃക്ഷമായിട്ടാണ് ഇവിടെ ഉദാഹരണം പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ പലതരത്തിലുള്ള ആഗ്രഹങ്ങളാൽ നമ്മളെ ഇവിടെ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന ഈ മായാവൃക്ഷത്തിനോടുള്ള ബന്ധനമറുത്ത് നമ്മൾ യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യുവാനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. യഥാർത്ഥ വൃക്ഷം ശരിയായ രീതിയിൽ അവിടെ സ്ഥിതി ചെയ്യുന്നു. അതാണ് ആധ്യാത്മിക ലോകം എന്ന് പറയുന്നത്, ഭഗവാന്റെ ധാമം. അപ്പം അവിടെയാണ് നമ്മൾ സ്ഥിതി ചെയ്യേണ്ടത്. തിരിച്ച് അങ്ങോട്ടാണ് നമ്മൾ പോകേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കണം. അത് ഈ ഒരു ലോകത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ ഒരു സാധന നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. അപ്പം നമ്മൾക്ക് ഇവിടെ നമ്മൾ ആര്, നമ്മുടെ ശരീരമുണ്ട്, ആത്മാവിന്റെ എന്നുള്ള ഈ ആഗ്രഹങ്ങളിൽ നിന്ന് എങ്ങനെ പുറത്തു കിടക്കണം എന്നുള്ള ഒരു ബോധം, അങ്ങനെ ചിന്തിക്കാനുള്ള ഒരു അറിവ് നമുക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ പൂർവ്വജന്മങ്ങളില് നമ്മൾ സത്കർമ്മങ്ങൾ ചെയ്തെങ്കിലേ നമുക്ക് അങ്ങനെ ചിന്തിക്കാനുള്ള ഒരു തലത്തിലേക്ക് നമ്മൾ എത്തുകയുള്ളൂ. ഞാൻ എന്റെ പിതാവിന്റെ പുത്രൻ, പിതാവ് ഇന്നയാളുടെ പുത്രൻ എന്നിങ്ങനെ ആരാഞ്ഞു പോയാൽ ഒടുവിൽ ബ്രഹ്മാവിലും ബ്രഹ്മാവിന് പിറവി കൊടുത്ത ഗർഭോദക സായി വിഷ്ണുവിലും എത്താം, പിന്നെ ശ്രീ ഭഗവാനിലും. ഇവിടെ അന്വേഷണം അവസാനിക്കും. ഭഗവത്ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ട് വേണം ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന പരമദിവ്യോത്തമ പുരുഷനെ ആരാഞ്ഞറിയുവാൻ. അതറിഞ്ഞ് ഒരാൾക്ക് മായികമായ നിഴലിനോട് ആസക്തി ഉണ്ടാവില്ല. അങ്ങനെ ജ്ഞാനം കൊണ്ട് ഈ മായാവൃക്ഷത്തോടുള്ള ബന്ധനമറുത്ത് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യുവാനായിട്ട് കഴിയും. അപ്പം ഈ ഒരു വൃക്ഷത്തിന്റെ, ഈ മായാവൃക്ഷത്തിന്റെ തുടക്കമോ ആരംഭമോ അല്ലെങ്കിൽ അതിന്റെ അവസാനമോ ഒന്നും കണ്ടെത്താനാവില്ലെന്ന് പറഞ്ഞു. അപ്പൊ അത് പിന്നെ നമ്മുടെ പിതാവിന്റെ അച്ഛനെ അവരെയൊക്കെ അന്വേഷിച്ചു പോലെ ആ തലമുറകളൊക്കെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവസാനം എത്തുന്ന ആരിലായിരിക്കും? ബ്രഹ്മദേവനിലായിരിക്കും നമ്മൾ എത്തുന്നത്. ബ്രഹ്മദേവനിൽ നിന്നാണ് എല്ലാ മനുഷ്യരുടെ, ബ്രഹ്മദേവന്റെ പുത്രനായിട്ടുള്ള മനുവിൽ നിന്നാണ് ഈ മനുഷ്യവംശം ഉണ്ടായതെന്നും നമുക്ക് അങ്ങനെ നമ്മൾ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ നമ്മൾ എത്തുന്നത് സൃഷ്ടികർത്താവായിട്ടുള്ള ബ്രഹ്മദേവനിലായിരിക്കും. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ബ്രഹ്മാവിന് പിറവി കൊടുത്ത ഗർഭോദക സായി വിഷ്ണുവിലെത്തുന്നു. ആ ഗർഭോദക സായി വിഷ്ണു എവിടുന്നാണ് വന്നതെന്ന് ചോദിച്ചാൽ പിന്നെ ശ്രീകൃഷ്ണ ഭഗവാനിലേക്ക് നമ്മൾ എത്തുന്നു. അവിടെയാണ് അന്വേഷണം അവസാനിക്കുന്നത്. അപ്പം അതിന്റെ തുടക്കവും ഒടുക്കവും എവിടെയാണെന്ന് ചോദിച്ചാൽ ഭഗവാനിലാണ്. അപ്പൊ ഈ ഭഗവാനെ കുറിച്ച് ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ട് വേണം ഈ തലകീഴായിട്ടുള്ള വൃക്ഷത്തിന്റെ ഭഗവാനെ കുറിച്ച് അറിവുള്ളവരുമായിട്ടുള്ള സഹവാസം കൊണ്ട് വേണം ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച് ആരാഞ്ഞറിയാൻ. അതറിഞ്ഞ ഒരാൾക്ക് ഈ മായികമായ നിഴലിനോട് ഒരിക്കലും ആസക്തി ഉണ്ടാവില്ല. അപ്പം ഒരുപാട് ആഗ്രഹങ്ങളാൽ ബന്ധിക്കപ്പെട്ട് നമ്മളെ ഒരു ബന്ധനത്തിലാക്കപ്പെട്ടിരിക്കുന്ന ആത്മാവിനെ ഇവിടെ ബന്ധിച്ചു നിർത്തുന്ന ഈ വീണ്ടും വീണ്ടും ശരീരം സ്വീകരിക്കാനുള്ള ആ ഒരു തലത്തിൽ നിന്ന്, അതായത് പലതരത്തിലുള്ള ആഗ്രഹങ്ങളിൽ നിന്ന് നമ്മൾ എപ്പോഴാണോ മോചനം നേടുന്നത്, മോഹക്ഷേതി ഇതി മോക്ഷ. അപ്പൊ മോഹങ്ങളിൽ നിന്ന് മുക്തി, നമ്മുടെ മനസ്സിന് മോചനം കിട്ടണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ പരമപുരുഷനുമായിട്ട് മനസ്സിനെ കൂടുതൽ ആ ജ്ഞാനം ആർജിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ആ ഭൗതിക വിഷയങ്ങളുമായിട്ട് കുടുങ്ങിക്കിടക്കുമ്പോൾ മനസ്സും ചിന്തകളും ഒക്കെ വളരെയധികം മാലിന്യം പൂണ്ടതാണ്. അപ്പം അതിൽ നിന്ന് പുറത്തു കിടന്ന ആത്മജ്ഞാനം നേടുമ്പോൾ മാത്രമാണ്, ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ അറിവ് നേടുമ്പോൾ മാത്രമേ നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള ഈ മായാവൃക്ഷമാകുന്ന ഈ ഭൗതിക ലോകത്തോടുള്ള ആസക്തി കുറയുകയുള്ളൂ. അപ്പൊ അങ്ങനെ ജ്ഞാനം കൊണ്ട് ഈ തലകീഴായിട്ട് നിൽക്കുന്ന ഈ മായാവൃക്ഷമാകുന്ന ഭൗതിക പ്രകൃതിയോടുള്ള ബന്ധനമറുത്ത് യഥാർത്ഥ വൃക്ഷമായ ആധ്യാത്മിക ലോകത്തിൽ സ്ഥിതി ചെയ്യുവാനായിട്ട് നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. നിർമാനമോഹാജിത സംഗദോഷ അധ്യാത്മ നിത്യ വിനിവൃത്ത കാമ ദ്വന്ദ്വൈർവിമുക്ത സുഖദുഃഖ സംജ്ഞൈർ ഗച്ഛന്ത്യമൂഢ പരമവ്യയം പദമവ്യയം തത്. മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽപ്പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്നും മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം
പ്രാപിക്കും. അപ്പം ആത്മനിവേദനത്തിന്റെ ഒരു പ്രക്രിയയാണ് ഇവിടെ ഭംഗിയായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഒരാൾക്ക് ആദ്യമായിട്ട് വേണ്ടുന്ന ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ സ്വന്തം അഹംഭാവത്തില് വിഭ്രാന്തരാവാതിരിക്കുക എന്നുള്ളതാണ്. അതായത് മായാമോഹ നിർമ്മാനമോഹോ, അതായത് മിഥ്യാഭിമാനം എന്ന് പറഞ്ഞാൽ ഉള്ള ഒരു കഴിവിൽ അല്ലെങ്കിൽ നമ്മുടെ ഗുണത്തില് ആദ്യമായിട്ട് വേണ്ടുന്ന ഒരു ഗുണം എന്താണ്? ഒരു വ്യക്തിക്ക് ആദ്യം അഹംഭാവം, ഞാൻ എന്നൊരു ഭാവത്താൽ പരിഭ്രാന്തരാവാതിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ പ്രകൃതിക്കൊക്കെ ഈശ്വരനായിട്ടുള്ളത്, ഈ പ്രകൃതിക്കെല്ലാം അധീശൻ ഞാനാണ് എല്ലാം ചെയ്യുന്നത്, എല്ലാം എന്റെ കഴിവ് കൊണ്ടാണ്, എല്ലാം ഞാനാണെന്നുള്ള ഒരു ആ ബോധമാണ് മിഥ്യാഹംഭാവം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ എല്ലാറ്റിന്റെയും ഉടയോൻ ഞാനാണെന്നുള്ള ഒരു ഭാവം എല്ലാവർക്കും ഉണ്ട്, എല്ലാവരുടെ ഉള്ളിലും ഉണ്ട്. അപ്പൊ ആ പ്രകൃതിക്കെല്ലാം അധീശൻ ഞാനാണെന്നുള്ള ഒരു ഗർവം വെച്ച് പുലർത്തുന്ന ഒരു ബദ്ധനായിട്ടുള്ള ഒരു ജീവൻ, അവൻ മനസ്സിലാക്കുന്നില്ല താൻ ശരിക്കും ഈ ഒരു ബന്ധനാവസ്ഥയിൽ, ഒരു ട്രാപ്പിൽ പെട്ടിരിക്കുകയാണ്. ഈ ശരീരം ലഭിച്ചത് തന്നെ ഒരു കുടുക്കാണ്. പൂർവ്വജന്മത്തിൽ നമ്മൾ അങ്ങനെ ഒരു കർമ്മങ്ങൾ ചെയ്തത് കൊണ്ടാണ് നമുക്ക് ശരീരം എടുക്കേണ്ടി വന്നത്. എന്നാൽ പോയ ജന്മങ്ങളിലൊക്കെ നമ്മൾ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി യത്നിച്ചിരുന്നെങ്കിൽ ഇപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു ജന്മവും ലഭിക്കില്ലായിരുന്നു. നമ്മൾ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി നമ്മൾ എപ്പോഴോ പരമപദം പോകേണ്ട ഒരു പരമപദത്തിലേക്ക് എത്തേണ്ട ഒരു ഉയർന്ന തലത്തിലേക്ക് നമ്മൾ എത്തുമായിരുന്നു. പക്ഷെ അങ്ങനത്തെയുള്ള കർമ്മങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല, അത്രയും ഉയർന്ന കർമ്മങ്ങൾ ചെയ്തിട്ടില്ല. ഇനിയുള്ള ജന്മങ്ങളിൽ വേണം നമുക്ക് ആ ജ്ഞാനം ആർജിച്ച് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നമുക്ക് ദേഹം ത്യജിക്കാനും ഭഗവാൻ പറഞ്ഞതുപോലെ ആ ഒരു ഉയർന്ന തലത്തിലേക്ക് എത്തുവാനായിട്ടും. അപ്പൊ പരമാർത്ഥ ജ്ഞാനം വളർത്തിയെടുത്ത് താനല്ല ശരിക്കും ഈ ഭൗതിക പ്രകൃതിക്ക് ഈശ്വരനായിട്ടുള്ളതെന്ന് മനസ്സിലാക്കി അഹങ്കാരം ഒട്ടുമില്ലാതെ ആ വിഭ്രാന്തിയിൽ നിന്ന് മുക്തനായെങ്കിൽ മാത്രമേ ഭഗവാനിലുള്ള ആത്മാർപ്പണം ചെയ്യാനായിട്ടുള്ള ഒരു മനസ്സ്, ഒരു തോന്നൽ അല്ലെങ്കിൽ ആ ഒരു ജ്ഞാനം നമുക്ക് ഉദിക്കുകയുള്ളൂ. അപ്പൊ നമ്മളിലുള്ള അഹങ്കാരം, ഞാനാണ് എല്ലാം ചെയ്യുന്നത്, അങ്ങനെയുള്ള ആ ഒരു ത്രിഗുണങ്ങളിൽ മുഴുകിയിട്ട് മറ്റൊന്നിനെ കുറിച്ചും ചിന്തിക്കാതെ ആ ഒരു എപ്പോഴും ഒരു അഹങ്കാര ഭാവത്തോട് കൂടിയിട്ടുള്ള ഒരു ബോധം ഉള്ളിടത്തോളം കാലം നമുക്ക് ഒരിക്കലും ആത്മജ്ഞാനത്തിലേക്ക് ഉയരുവാനോ അതിനെക്കുറിച്ച് മനസ്സിലാക്കുവാനോ അതിൽ താല്പര്യമെടുക്കാനോ ഒരിക്കലും സാധ്യമല്ല. അപ്പൊ നമുക്ക് ഈ ഞാനല്ല ഇതൊന്നും ചെയ്യുന്നത്, നമ്മുടെ ശരീരത്തിൽ ഉള്ള ആ ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്കെല്ലാം സാധിക്കുന്നത്, ഒക്കെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് എന്ന് നമുക്ക് ശരിക്കും ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം മനസ്സിലാക്കുമ്പോൾ നമുക്ക് ശരിക്കും അത് ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും കഴിയുമ്പോൾ ആ ഒരു വിഭ്രാന്തിയിൽ നിന്ന്, അഹംഭാവമാകുന്ന ആ വിഭ്രാന്തിയിൽ നിന്ന് നമ്മുടെ മനസ്സിന് മോചനം നേടുമ്പോൾ മാത്രമേ നമുക്ക് ശരിക്കും ആത്മാർപ്പണം, ഭഗവാനിൽ ആത്മാർപ്പണം ചെയ്യുവാനുള്ള തോന്നലുണ്ടാവുള്ളൂ, അതിനൊരു ആരംഭം നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ ഏതെങ്കിലും വിധത്തിൽ ബഹുമതി നേടണമെന്ന് എപ്പോഴും പ്രതീക്ഷിക്കുന്നവർക്ക് പരമപുരുഷനെ ശരണം പ്രാപിക്കാൻ സാധ്യമല്ല. കാരണം അവർ അങ്ങനെയുള്ള ഒരു ആഗ്രഹത്തിൽ പെട്ടിരിക്കുകയാണ്. അവർക്ക് ഭഗവാനല്ല പ്രധാനം, അവർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കണം, അവർക്ക് ആ ഒരു ഭൗതിക സുഖത്തിനോടാണ് ആസക്തിയുള്ളത്. ഈശ്വരനെ പ്രാർത്ഥിക്കണം എന്നുള്ള, അല്ലെങ്കിൽ ഈശ്വരനെ അറിയണം, ഈശ്വരജ്ഞാനം നേടണം എന്നുള്ളതിന് അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും സാധ്യമല്ല. കാരണം അവരുടെ ബുദ്ധി എന്ന് പറയുന്നത് മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയതാണ്. അവർക്കൊരിക്കലും ദൃഢനിശ്ചയത്തോടു കൂടിയിട്ട് ഭഗവാനെ പ്രാപിക്കാനുള്ള, അല്ലെങ്കിൽ ഭഗവാനെ ശരണാഗതി പ്രാപിക്കാൻ, അല്ലെങ്കിൽ ഭഗവാനിൽ തന്നെ മനസ്സ് ഊന്നി എപ്പോഴും ഭഗവാനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കാനുള്ള ഒരു ദൃഢനിശ്ചയം അവർക്കില്ല. അപ്പൊ ഈ മായയിൽ നിന്ന് ഉളവാകുന്നതാണ് ഈ അഹംഭാവം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ആ മായയാൽ അത്രമേൽ മോഹിക്കപ്പെട്ട് ആ ഒരു ഭൗതിക ത്രിഗുണങ്ങളാൽ നമ്മൾ അത്രയും ഇരിക്കുമ്പോഴാണ് നമുക്ക് ഈ അജ്ഞാനത്താൽ നമ്മൾ കുടുങ്ങിക്കിടക്കുന്നത്. അപ്പൊ ഈ മായയിൽ നിന്ന് ഉളവാകുന്നതാണ് അഹംഭാവം എന്ന് പറയുന്നത്. അപ്പം ഈ ഭൗതിക ലോകത്തിൽ വന്ന് നമ്മൾ കുറെ നാൾ താമസിച്ച് വീണ്ടും ഈ ലോകത്തിന്റെ പ്രഭുക്കളാണെന്ന് സ്വയം ഭാവിക്കുന്നു. അപ്പം നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ തന്നെയാണ് ഈ ലോകത്തിന്റെ എല്ലാം നമുക്ക് ആസ്വദിക്കാനാണ്, നമ്മളാണ് ഈ ലോകത്തിന്റെ പ്രഭു, അല്ലെങ്കിൽ നമ്മളാണ് ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്നുള്ളൊരു ഭാവത്തോടു കൂടിയാണ് ഓരോരുത്തരും. അപ്പൊ ഈ മിഥ്യാഭിമാനം, മായാമോഹം, അതാണെന്ന് പറയും. മായാമോഹം എന്ന് പറയുന്നത് അതാണ്. അപ്പൊ ഈ അങ്ങനെയുള്ള മായാമോഹങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഈ ഒരു തോന്നലിൽ കൂടിയാണ് എല്ലാ ജീവജാലങ്ങളും ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ മനുഷ്യവർഗത്തിന് വേണ്ടിയിട്ടുള്ള, മനുഷ്യവർഗത്തിന്റെ സ്വത്താണ് ഈ ഭൂമി എന്ന് കരുതുന്നത്. അങ്ങനെ തെറ്റിദ്ധരിച്ച് ഈ സ്വത്തുക്കൾ, ഈ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റാനായിട്ടാണ് ഈ ലോകം തന്നിരിക്കുന്നതെന്നും ഇതെല്ലാം നമ്മുടേതാണെന്നും ഉള്ള ആ ഒരു മിഥ്യാബോധത്തിൽ, ആ മായാമോഹത്തിൽപ്പെട്ട് ഈ ഈ ജീവാത്മാക്കള് ആ ഒരു ബന്ധനത്തിൽ, ആ ഒരു മായയാകുന്ന ആ ഒരു അജ്ഞാനത്തിൽ പെട്ടുഴലുകയാണ്. അപ്പം ആ ഒരു മിഥ്യാധാരണയിൽ നിന്ന് നമ്മൾ രക്ഷ നേടണം. അപ്പം അങ്ങനെ രക്ഷ നേടി ആ ഭൗതിക തൃഷ്ണയിൽപ്പെടാതെ സനാതന തത്വത്തെ അറിയണം നമ്മൾ. അപ്പം സുഖദുഃഖാദികളായിട്ടുള്ള ദ്വന്ദ്ങ്ങളിൽ നിന്ന് നമ്മൾ മോചിതരാവണം. ഇതിലൊന്നും വിഭ്രാന്തരാകാതെ ഭഗവാന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയാണെന്ന്
അറിയാവുന്നവരാണ് പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കുന്നത്. ന തദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാ ന നിവർത്തന്തേ തദ്ധാമാ പരമം മമ. ഭഗവാനോട് വലിയൊരു കാര്യം നമുക്ക് മനസ്സിലാക്കി തരികയാണ്. പരമമായ എന്റെ ആവാസ സ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. ഇന്നലത്തെ നമ്മൾ ഒരു ശ്ലോകത്തിൽ കണ്ടിരുന്നു, എല്ലാ തേജസ്സിന്റെയും ഉറവിടം ഞാനാണ്, എല്ലാ പ്രകാശത്തിന്റെ ഉറവിടം ഭഗവാനാണ് എന്ന് നമ്മൾ ഇന്നലെ ഒരു ശ്ലോകത്തിൽ മനസ്സിലാക്കിയിരുന്നു. അപ്പം ഭഗവാൻ പറയുകയാണ്, ഭഗവാന്റെ ആവാസ സ്ഥാനത്ത്, ഭഗവാന്റെ ധാമത്തില് സൂര്യചന്ദ്രന്മാരില്ല, അഗ്നിയോ വൈദ്യുതിയോ ഒന്നുമല്ല അവിടെ വെളിച്ചം വീശുന്നത്. അപ്പം ഭഗവാൻ അത് വെറുതെ പറയുന്നതല്ല എന്നുള്ളത് നമുക്ക് ഈ ശ്ലോകത്തിലൂടെ വ്യക്തമാകും. എല്ലാ തേജത്തിന്റെ, എല്ലാ പ്രകാശത്തിന്റെ ഉറവിടം ഞാനാണ്, എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടാകുന്നത് എന്ന് പറയുമ്പോൾ ഇവരൊന്നും അല്ല, സൂര്യനോ ചന്ദ്രനോ ഒന്നും അല്ല ഭഗവാന്റെ ധാമത്തിന് പ്രകാശം കൊടുക്കുന്നത്. ഭഗവാന്റെ തന്നെ ശരീരത്തിൽ നിന്ന് വരുന്ന വെളിച്ചം തന്നെയാണ് അവിടെ പ്രകാശം കൊടുക്കുന്നത്. അവിടെ സൂര്യചന്ദ്രന്മാർക്കോ നക്ഷത്രങ്ങൾക്കോ ഒന്നും യാതൊരുവിധ സ്ഥാനവുമില്ല. അതെല്ലാം ഭൗതിക ലോകത്തിലെ സൃഷ്ടിക്ക് വേണ്ടിയിട്ടാണ്. ഭഗവാന്റെ ധാമത്തിൽ എപ്പോഴും പ്രകാശമുണ്ട്. അത് പ്രകാശപൂരിതമായിട്ടുള്ള ലോകമാണ് ആധ്യാത്മിക ലോകം എന്ന് പറയുന്നത്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്, നേരെ വിപരീതമാണ്, തലകീഴായിട്ട് നിൽക്കുന്ന ലോകമാണ് ഭൗതിക ലോകം എന്ന് പറയുന്നത്. ഭൗതിക ലോകം ഇരുളടഞ്ഞതാണ്. അപ്പൊ ആ ഇരുളടഞ്ഞ ആ ലോകത്തിന് പ്രകാശം കൊടുക്കുവാനായിട്ടാണ് ഭഗവാന് സൂര്യചന്ദ്രന്മാരെ ഒക്കെ സൃഷ്ടിച്ച് ഈ ഭൗതിക ലോകത്തിനെ നിലനിർത്തുന്നത് തന്നെ. അപ്പം സൂര്യചന്ദ്രന്മാരും അഗ്നിയും വൈദ്യുതിയും ഒന്നും ഭഗവാന്റെ ലോകത്തിൽ വെളിച്ചം വീശുന്നില്ല. അതിന്റെ ഭഗവാന്റെ ലോകത്തിൽ സൂര്യചന്ദ്രന്മാരുടെ ആവശ്യമില്ല. അവിടെ ചെന്നെത്തിയാൽ അങ്ങനെയുള്ള സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ ഒന്നും വെളിച്ചം വീശാത്ത ഭഗവാന്റെ ആവാസ സ്ഥാനത്ത്, ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള ലോകത്തിൽ ചെന്നെത്തിയവർ ഒരിക്കലും പിന്നെ ഈ നശ്വരമായിട്ടുള്ള നാശമുള്ള ഈ ഭൗതിക ലോകത്തേക്ക്, ദുഃഖാലയമായിട്ടുള്ള ഈ ഭൗതിക ലോകത്തേക്ക് ഒരിക്കലും പിന്നെ തിരിച്ചു വരുന്നില്ല. ഭഗവാന്റെ ധാമത്തിലേക്ക് ചെന്നെത്തണമെങ്കിൽ എന്തെല്ലാം യോഗ്യതകള് നമ്മൾ നേടിയിരിക്കണം എന്നുള്ളത് നമ്മൾ പല ശ്ലോകങ്ങളിൽ നിന്നായിട്ട് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കി. അങ്ങനെയുള്ളൊരു യോഗ്യതയിലേക്ക് എത്തിക്കഴിഞ്ഞ് ആ പരമപദത്തിൽ എത്തുവാനുള്ള ആ യോഗ്യത, ആ പ്രാപ്തി നേടിക്കഴിഞ്ഞവർ പിന്നെ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അവർക്ക് വീണ്ടും വീണ്ടും ജനിക്കുകയോ മരിക്കുകയോ ചെയ്യേണ്ടുന്നൊരു ഒരു സാഹചര്യമില്ല. അവര് ജന്മ മൃത്യു ജരാവ്യാധികളൊന്നും അനുഭവിക്കേണ്ടതില്ല. അങ്ങനെയുള്ള യാതൊരുവിധ നശ്വരമായിട്ടുള്ള യാതൊരു സാഹചര്യവും പിന്നീട് ഒരിക്കലും ഈ 17-14 ലോകങ്ങളിലുള്ള ഒരു തരത്തിലുള്ള ജീവാത്മാക്കളായിട്ടും അവർക്ക് ജനിക്കേണ്ടതില്ല. അവർക്ക് പരമപദം പോകാനായിട്ട് സാധിക്കുന്നു. അപ്പം പരമമായ എന്റെ ആവാസ സ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതനഃ മനഃഷ്ടാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. ഈ രണ്ട് ശ്ലോകങ്ങളും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങളാണ്. ഇപ്പൊ നമ്മള് തൊട്ട് മുന്നേ പഠിച്ച നദ്ഭാസ്യത്തെ 6ാമത്തെ ശ്ലോകം, ഇപ്പൊ 7ാമത്തെ ഈ ശ്ലോകം മമൈവാംശോ ജീവലോക, അതായത് നമ്മളെ ജീവാത്മാക്കളൊക്കെ ഭഗവാന്റെ അംശമാണ് എന്ന് പറയുന്ന ശ്ലോകമാണ് ഈ ശ്ലോകം. അപ്പം എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്തകൾ. 84 ലക്ഷം ജീവിവർഗങ്ങളുണ്ട്. എത്ര തരം ജീവാത്മാക്കളുണ്ട്? 84 ലക്ഷം ജീവാത്മാക്കളുണ്ട്. അപ്പം ഈ സകല ജീവസത്തകളും ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ്. നമ്മൾ ഭഗവാന്റെ അംശമാണെന്ന് വെറുതെ പറയുകയല്ല, അത് ഭഗവാൻ തന്നെ പറയുകയാണ് നമ്മളോട്. എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്തകളും. ബദ്ധമായ ജീവിതം നയിക്കുകയാൽ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. അപ്പൊ നമ്മള് ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഇവിടെ നിലനിൽക്കുന്നത്, ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതിലുള്ള സൂക്ഷ്മ ശരീരമാകുന്ന മനസ്സും ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ കർമ്മങ്ങളും ചെയ്യുന്നതും പറയുന്നതും പ്രവർത്തിക്കുന്നതും. അപ്പം അങ്ങനെ ഈ 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ബദ്ധമായിട്ടുള്ള ജീവിതമാണ്. അങ്ങനെയുള്ള ആ ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ്, ഭഗവാന്റെ ഉത്കൃഷ്ടമായിട്ടുള്ള ശക്തിയിൽ പെട്ടതാണ് നമ്മളെ ജീവാത്മാക്കള്. അങ്ങനെയുള്ള ജീവാത്മാക്കൾ 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ കഠിനാധ്വാനം ചെയ്തുകൊണ്ട് ഈ ഭൗതിക ലോകത്തിൽ ഇങ്ങനെ ബദ്ധമായിട്ടുള്ള ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ജീവസത്തയുടെ വ്യക്തിത്വമാണ് ഇവിടെ ഭഗവാൻ വെളിവാക്കുന്നത്. ജീവസത്തയുടെ വ്യക്തിത്വം വെളിവാക്കുന്ന ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണിത്. അപ്പം ഭഗവാനായിട്ടുള്ള പരമപുരുഷനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ ചെറിയൊരു അംശമാണ് ജീവാത്മാവെന്നും അങ്ങനെ അത് എന്നും അങ്ങനെ തന്നെ ഇരിക്കുമെന്നും ഭഗവാൻ പറയുന്നു. അപ്പം ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ് നമ്മള്. അപ്പം ബദ്ധാവസ്ഥയില് നമ്മൾ ഈ ശരീരമായിട്ട് ബന്ധപ്പെടുന്നതുകൊണ്ടാണ് നമ്മൾ ബന്ധനസ്ഥരായിട്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ യഥാർത്ഥ തലം എന്ന് പറയുന്നത് നമ്മള് ശാശ്വതരാണ്. നമ്മൾ ശരിക്കും നമ്മുടെ ആത്മാവിന്റെ ധർമ്മം, ആത്മാവ് എങ്ങനെയാണ്? ആത്മാവ് ഭഗവാന്റെ അതേ ഗുണങ്ങളോട് കൂടിയതാണ്.
ശാശ്വതനാണ്, അനശ്വരനാണ്. പിന്നെ എന്താണ്, ജന്മ മൃത്യു ജരാവ്യാധികളൊന്നും ബാധിക്കാത്ത, ജനന മരണങ്ങൾക്ക് അതീതനാണ്, മാറ്റമില്ലാത്തതാണ്. പക്ഷെ ശരീരത്തിന് മാറ്റമുള്ളതാണ്. അപ്പം നമ്മൾ ആ ബദ്ധാവസ്ഥയിലാണ്. ഓരോ ഓരോ ജന്മത്തിലും നമ്മൾ പലതരത്തിലുള്ള ആഗ്രഹങ്ങളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്ത് ജനിക്കേണ്ടി വരുന്നതും ബദ്ധാവസ്ഥയിൽ ആയിരിക്കേണ്ടി വരുന്നതും. അങ്ങനെ ബദ്ധാവസ്ഥയിൽ നമുക്ക് നമ്മുടെ വ്യക്തിഗത ഭാവം കൈക്കൊള്ളുന്നതാണെങ്കിലും മുക്തി നേടിയാൽ നമ്മൾ ഭഗവാനിൽ ലയിച്ചിട്ട് ഭഗവാനുമായി താതാത്മ്യം പ്രാപിക്കും എന്ന് പറയുന്നത് അല്ല അതിന്റെ ശരി. നമ്മൾ ഭഗവാന്റെ ലോകത്തേക്ക് പോവുക, അവിടെ ഭഗവാന് സേവനം ചെയ്യുക എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിലുള്ള ആ പരമപദപ്രാപ്തി എന്ന് പറയുന്നത്. അപ്പൊ ജീവൻ എന്ന് പറയുന്നത് അംശഭൂതനാണ്, സനാതന എന്ന് വ്യക്തമായി പറയുന്നുണ്ടല്ലോ. അപ്പം വേദങ്ങൾ അനുസരിച്ച് ഭഗവാൻ അനേകം വിസ്തരണങ്ങളിലൂടെ ആവിർഭവിക്കുന്നുണ്ട്. അവയിൽ പ്രാധാന്യമേറിയ വിഷ്ണു തത്വം എന്നും രണ്ടാം തരമായ മറ്റുള്ളവയെ ജീവാത്മാക്കൾ എന്നും പറയുന്നു. മറ്റൊരു രൂപത്തിൽ പറഞ്ഞാൽ വിഷ്ണു തത്വമാണ് സ്വാംശം എന്ന് പറയുന്നവ. അപ്പം വിഭിന്ന അംശങ്ങൾ ജീവാത്മാക്കളും. അപ്പം ഭഗവാന്റെ അംശമാണ് ജീവാത്മാക്കൾ എന്ന് പറയുന്നത്. അപ്പം ജീവാത്മാക്കൾക്ക് ശരിക്കും ഭഗവാന്റെ അംശമാണ്. എന്താണ്, ജീവാത്മാക്കൾക്ക് ആ ഒരു ബ്രഹ്മപദപ്രാപ്തിയല്ല, അതായത് ഭഗവാന്റെ ആ ഒരു വെളിച്ചത്തിലേക്ക് പോയിട്ട് നമ്മൾ ലയിക്കുക എന്ന് പറയുന്നതല്ല ശരിയായിട്ടുള്ള ആ പരമപദപ്രാപ്തി എന്ന് പറയുന്നത്. ശരിക്കും നമ്മൾ ഭഗവാന്റെ ധാമത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ആധ്യാത്മിക ദേഹം ലഭിക്കും. നമുക്ക് ഭഗവാൻ അവിടെ ശാശ്വതമായിട്ട് നമുക്ക് ഭഗവാന് സേവനം ചെയ്യുവാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ആത്മാവിന്റെ സ്വഭാവം എന്ന് പറയുന്നത് ആ ബ്രഹ്മപദപ്രാപ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മജ്യോതിയിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വെളിച്ചമാണ്, അവിടെ ഉള്ള ഒരു വെളിച്ചമാണ്. അപ്പൊ അവിടെ നമുക്ക് അവിടെ ബ്രഹ്മജ്യോതിയിൽ ലയിക്കുക എന്ന് പറയുന്നവരുണ്ട്. അപ്പൊ ബ്രഹ്മജ്യോതിസിനെ ബ്രഹ്മസാക്ഷാത്കാരത്തിന് വേണ്ടി നിൽക്കുന്നവര് അവർ ആ ബ്രഹ്മജ്യോതിയിൽ ലയിക്കുകയാണെന്ന് പറയുന്നത്, ഭഗവാനിൽ ലയിക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ ആത്മാവിന് അവിടെ പോയിട്ട് കുറെ ഇങ്ങനെ ലയിച്ച് ഒന്നും ചെയ്യാണ്ടിരിക്കാനായിട്ട് കഴിയില്ല. ആത്മാവിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താ, എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുക എന്നാണുള്ളതാണ് ആത്മാവിന്റെ സ്വഭാവം. അപ്പൊ അവിടെ ആ ഒരു ബ്രഹ്മപദപ്രാപ്തി, ബ്രഹ്മജ്യോതിയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ എപ്പോഴും ഓം ശാന്തി എന്നൊരു മന്ത്രം മാത്രമേ ഉള്ളൂ. മറ്റു കർമ്മങ്ങളൊന്നും അവിടെ ചെയ്യാനില്ല. അപ്പൊ അവിടെ തന്നെ ഇങ്ങനെ സ്ഥിതി ചെയ്യുമ്പോൾ ആത്മാവിന് അവിടെ മടുപ്പ് തോന്നും. അപ്പൊ തിരിച്ചു ഭൂമിയിലേക്ക് വരേണ്ടി വരും. അപ്പൊ ആത്മാവിന്റെ ധർമ്മം എന്ന് പറയുന്നത് എന്താണ്, എപ്പോഴും കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പം ആ ആത്മാവിന് ഭഗവാനെ സേവിക്കുക എന്നുള്ളതാകുമ്പോഴാണ് ആ ആത്മാവിന് യഥാർത്ഥമായിട്ടുള്ള ആനന്ദം ലഭിക്കുന്നത്. അപ്പം ഈ ബ്രഹ്മത്തിൽ ലയിക്കുക എന്ന് പറയുന്നത് നമുക്ക് ശാശ്വതമല്ല എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ കിട്ടുന്ന ആ മോക്ഷം എന്ന് പറയുന്നത്. അപ്പം മോക്ഷം എന്ന് പറയുന്നത് മുക്തി അഥവാ മോക്ഷം അഥവാ മുക്തി എന്ന് പറയുന്നത് 5 തരത്തിലുണ്ട്. സായുജ്യം, സാരൂപ്യം, സാലോക്യം, സാഷ്ടി, സാമീപ്യം. ഇങ്ങനെ 5 തരത്തിലാണ് മുക്തി പറയുന്നത്. അതിൽ സായുജ്യ മുക്തി എന്ന് പറയുന്നതാണ് ഏറ്റവും താഴ്ന്ന ലെവലിലുള്ള മുക്തി. അതാണ് ഈ ബ്രഹ്മസായുജ്യ മുക്തി, ബ്രഹ്മജ്യോതിയിൽ ലയിക്കുക എന്ന് പറയുന്നത്. അപ്പൊ ആ ലയിക്കുന്നത് എന്ന് പറയുന്ന ആത്മാവിന് ഒരിക്കലും ആ ഒരു ലോകത്ത് അവിടെ ഓം ശാന്തി എന്ന് പറയുന്ന ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. ആ ഒരു ശാന്തിയിൽ കുറെ നാൾ ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഇരിക്കാനായിട്ട് ആത്മാവിന് സാധ്യമല്ല. ആത്മാവിന്റെ എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുക, എപ്പോഴും കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ആത്മാവിന്റെ സ്വഭാവം എന്ന് പറയുന്നത്. അപ്പം ആത്മാവിന് ഭഗവാന്റെ അടുത്തേക്ക് പോവുക, അല്ലെങ്കിൽ എപ്പോഴും കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മൾ ആധ്യാത്മിക ലോകമായ ഭഗവാന്റെ ധാമത്തിൽ എത്തിച്ചേർന്നാൽ നമുക്ക് അവിടെ ഭഗവാൻ എപ്പോഴും സേവനം ചെയ്തുകൊണ്ടിരിക്കാം. അതാണ് ആത്മാവ് ഭഗവാന്റെ അംശമായതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കർമ്മം ചെയ്യുമ്പോൾ മാത്രമേ, ഭഗവാന് വേണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ മാത്രമേ യഥാർത്ഥമായിട്ട് ആത്മാവിന് യഥാർത്ഥ ആനന്ദവും സന്തോഷവും സമാധാനവും പൂർണ്ണമായിട്ടുള്ള ശാന്തിയും ലഭിക്കുകയുള്ളൂ. അപ്പൊ എപ്പോഴും ഭഗവാൻ സേവനത്തിൽ ഏർപ്പെടുമ്പോൾ മാത്രമേ ആത്മാവിന് മടുപ്പ് തോന്നാതിരിക്കുകയുള്ളൂ. അപ്പം ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ് നമ്മൾ. അപ്പൊ അത് വ്യക്തമായിട്ട് ഭഗവാൻ പറഞ്ഞു തരുന്ന ഒരു ശ്ലോകമാണിത്. മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന മനഃഷ്ടാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. ശരീരം യദവാപ്നോതി യച്ഛാപ്യുത്ക്രാമതീശ്വര ഗൃഹീത്വൈതാനി സംയാതി വായുർഗന്ധാനി വാശയാത്. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. അപ്പം പലതരത്തിലുള്ള 84 ലക്ഷം ജീവി വർഗങ്ങളിൽ പല ഓരോ ജന്മത്തിലും നമ്മൾ എന്തൊക്കെ ചിന്തകളും എന്തൊക്കെ സംസാരവും എന്തൊക്കെ പ്രവൃത്തി അനുസരിച്ചാണോ അതിനനുസരിച്ചാണ് അതിനെയാണ് ഇവിടെ ജീവിത സങ്കല്പം എന്ന് പറയുന്നത്. നമ്മൾ ഓരോ പരിതസ്ഥിതിയിലും ഓരോ ചുറ്റുപാടിലും ഓരോരുത്തർ ജനിക്കുന്നു. അപ്പം ആ ഒരു ചുറ്റുപാടിനനുസരിച്ചാണ് നമ്മൾ ഓരോ സ്വഭാവം നമ്മളിൽ രൂപീകരിക്കപ്പെടുന്നത്. ഓരോ ചിന്തകളും പ്രവൃത്തികളും ഒക്കെ നമ്മൾ ജനിച്ച് ജീവിച്ച് വളരുന്ന ചുറ്റുപാടിനനുസരിച്ചാണ് ഓരോരുത്തരുടെ വിശ്വാസവും
ഒക്കെ നിലനിൽക്കുന്നത്. അപ്പൊ അതിനനുസരിച്ചിട്ടാണ് ഓരോരുത്തരുടെ ജീവിത സങ്കല്പങ്ങളും ചിന്താഗതികളും പ്രവൃത്തികളും ഒക്കെ പോകുന്നത്. അതിനനുസരിച്ച് അവർക്ക് വീണ്ടും ജന്മങ്ങൾ എടുക്കേണ്ടി വരികയാണ്. ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് എന്ന് പറഞ്ഞാൽ ഒരു ജന്മം കഴിഞ്ഞ് വീണ്ടും അടുത്ത ജന്മത്തിലേക്ക് പോകുന്നു. അപ്പം അങ്ങനെ പല പല ജന്മങ്ങൾ സ്വീകരിക്കേണ്ടി വരികയാണ്. എങ്ങനെയാണ് ഭൗതിക ലോകത്തിലുള്ള ഈ ജീവസത്തകൾ, നമ്മളെല്ലാം ആവുന്ന ജീവസത്തകൾ കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ. അപ്പൊ കാറ്റ് ഒരു ഗന്ധത്തിനെ ഇങ്ങനെ കൊണ്ടുപോകുന്നത് പോലെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് ഇങ്ങനെ ജന്മാന്തരങ്ങളായിട്ട് ഇങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ജീവസത്ത. ശ്രോത്രം ചക്ഷുസ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവതേ. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, ത്വക്ക്, നാവ്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഒരു ശരീരത്തില് അതിന്റെ എല്ലാ കർമ്മങ്ങളും തീർന്നു കഴിയുമ്പോൾ അടുത്തൊരു ശരീരം എടുക്കും. അപ്പൊ ആ ശരീരത്തിലൂടെ നമുക്ക് ഇന്ദ്രിയങ്ങൾ ലഭിക്കും. അപ്പൊ അത് മനുഷ്യ ശരീരമാണെങ്കിലും മൃഗശരീരമാണെങ്കിലും പക്ഷികളായിട്ടാണെങ്കിലും ജലജീവികളാണ് ഏതിലാണെങ്കിലും ഇന്ദ്രിയങ്ങളുണ്ട്. കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി എല്ലാം ഉണ്ട്. ആ ഇന്ദ്രിയങ്ങളിലൂടെ അവര് ഓരോ ഇന്ദ്രിയ വിഷയങ്ങളെ അവർക്ക് നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, അവർക്ക് കാണുകയും കേൾക്കുകയും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും രുചിക്കുകയും ഒക്കെ ചെയ്യുന്നതിലൂടെ അവർ ഓരോ വിഷയങ്ങളിൽ പെടുകയും അതിനെ ആസ്വദിച്ച് അത് തന്നെയാണ് പരമസത്യം, അതിലപ്പുറം ഒന്നിനും ചിന്തിക്കാനല്ല, അതിനപ്പുറമുള്ള ഒരു അറിവുമില്ലാതെ അജ്ഞാനത്തിൽ മുഴുകി ഇരിക്കുന്നു. ഉത്ക്രാമന്ത്രം സ്ഥിതം വാപി ഭുജ്ഞാനം വാ ഗുണാന്വിതം വിമൂഢാനാനുപശ്യന്തി പശ്യന്തി ജ്ഞാന ചക്ഷുഷഃ. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടുപോകുന്നുവെന്നോ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏതുതരം ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്ക് അറിയാൻ വയ്യ. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. അപ്പം ഒരു ജീവാത്മാവ് എങ്ങനെയാണ് ഈ ശരീരം വിട്ടുപോകുന്നതെന്നോ അജ്ഞാനികൾക്ക് അറിയാൻ സാധിക്കില്ല. അത് ത്രിഗുണങ്ങളുടെ പ്രഭാവത്താൽ ആകർഷണ വഴിപ്പെട്ട്, നമ്മൾ ത്രിഗുണങ്ങളാൽ നമ്മൾ എങ്ങനെയാണ് ബന്ധിക്കപ്പെടുന്നതെന്ന് കഴിഞ്ഞ അധ്യായത്തിൽ മനസ്സിലാക്കി. അപ്പം നമ്മുടെ മനസ്സ് എങ്ങനെയാണ് ആ ത്രിഗുണങ്ങൾക്ക് വഴിപ്പെടുകയും ആ വഴിപ്പെടുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പെരുമാറ്റശീലവും ചിന്താഗതിയും പ്രവൃത്തിയായിരിക്കും നമ്മളിൽ നിന്ന് വരുന്നത്. അപ്പൊ അതിനനുസരിച്ചിട്ട് ആണ് നമുക്ക് ഓരോ ശരീരം ഓരോ ജന്മത്തിൽ ലഭിക്കുന്നത്. അപ്പം നമ്മുടെ ആ സ്വഭാവ രീതിക്കും പ്രവൃത്തിക്കും അനുസരിച്ച് എങ്ങനെയുള്ള ഗുണങ്ങളാൽ ആകർഷിക്കപ്പെട്ട്, ആ ത്രിഗുണങ്ങളുടെ ഗുണങ്ങളിൽ ആകർഷിക്കപ്പെട്ട് ആകർഷത്തിന് വഴിപ്പെട്ട് ഏതുതരം ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്ന് മൂഢന്മാർക്ക് അറിയാൻ വയ്യ. മൂഢന്മാർ ഒരിക്കലും വിശ്വസിക്കില്ല. അവർ വിചാരിക്കുന്ന ഒറ്റ ഒരു ജന്മം മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിക്കുന്നു. ഭൂരിഭാഗം ആളുകളും അങ്ങനെയാണ് പറയുന്നത്, ഒരു ജന്മം മാത്രമേ ഉള്ളൂ, ആകെ ഒരു ജന്മം മാത്രമേ ഉള്ളൂ. പക്ഷെ ആ മൂഢന്മാർ അറിയുന്നില്ല, പല പല ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ്, കോടിക്കണക്കിന് വർഷങ്ങളായി നമ്മൾ ഈ ഭൗതിക ലോകത്ത് ഇങ്ങനെ പല പല ശരീരങ്ങളിലൂടെ ഇങ്ങനെ ചുറ്റി തിരിഞ്ഞുകൊണ്ടേയിരിക്കും. എന്തുകൊണ്ടാണ്? നമുക്ക് ഈ ഭൗതിക വിഷയങ്ങളോടുള്ള ആസക്തി മാത്രമേ ഉള്ളൂ. അതിനപ്പുറമുള്ള ആ ജ്ഞാനത്തെക്കുറിച്ച് നമുക്ക് ഒരു ജന്മത്തിലും അറിവ് കിട്ടിയിട്ടില്ല. എന്തുകൊണ്ടാണ് നമുക്ക് അങ്ങനെയുള്ള ഒരു അറിവ് കിട്ടാതിരുന്നത്? നമ്മൾ അതിന് തക്കതായിട്ടുള്ള കർമ്മങ്ങളൊന്നും നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾ ഏറ്റവും അധപതിച്ച കർമ്മങ്ങൾ മാത്രം ചെയ്ത് വീണ്ടും വീണ്ടും ആസക്തിയിലേക്ക് മാത്രമാണ് വീണു പോകുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പല പല ശരീരങ്ങൾ എടുത്തു വന്നു. പക്ഷെ എങ്ങനെയൊക്കെയോ സത്കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിച്ചു കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള ആ ഒരു തീപ്പൊരി, ആ ചെറുതായിട്ടുള്ള ആ ഒരു ജ്ഞാനത്തിന്റെ ഒരു നമ്മൾ ചെയ്ത സത്കർമ്മങ്ങളുടെ ഫലമായിട്ട് ആ ചെറിയൊരു ആ ഒരു ജ്ഞാനത്തിന്റെ ഒരു ലക്ഷണം നമ്മളിൽ വന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു അജ്ഞാനത്തിൽ നിന്ന് രക്ഷ നേടാൻ ആ ജ്ഞാനം നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പം ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞ് ഈ പറയുന്ന ഭഗവാൻ ഇത്രയും അധ്യായങ്ങളിലൂടെ പറഞ്ഞു തന്ന കാര്യങ്ങളാകുന്ന ജ്ഞാനങ്ങളെയെല്ലാം ശരിയായ രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ നമ്മുടെ ജീവിതത്തിൽ പകർത്തി ജ്ഞാനം ശരിക്കും ഉൾക്കൊണ്ട് വിജ്ഞാനമാക്കി അനുഭവിച്ചറിഞ്ഞ് ഇതിൽ നിന്നെല്ലാം രക്ഷ നേടണം. ഇതെല്ലാം ശാശ്വതമായത്, ഇതെല്ലാം നശ്വരമായിട്ടുള്ളതാണ്, ശാശ്വതമായിട്ടുള്ളത് ഈ ഭഗവാൻ മാത്രമാണെന്നും മറ്റുള്ളതെല്ലാം വെറും ജഡമാണെന്നുള്ളതും മനസ്സിലാക്കിക്കൊണ്ട്, ഈ ശരീരം പോലും നമുക്ക് സ്വന്തമല്ല, പക്ഷെ ഒരിക്കലും നമുക്കിത് സ്വന്തമല്ല. പക്ഷെ ഇപ്പം നമ്മൾ ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ഞാന്, എന്റെ സൗന്ദര്യം, എന്റെ ബുദ്ധി, എന്റെ കഴിവ് എന്നൊക്കെ നമ്മളിപ്പോ അഹങ്കരിക്കുന്നു. പക്ഷെ അങ്ങനെ പറഞ്ഞ ഈ ശരീരം പോലും ഒരു ദിവസം നമുക്ക് അന്യമാകും. ഈ ശരീരത്തിലൂടെയാണ് നമ്മൾ എല്ലാം നേടിയെടുക്കുന്നത്. ഈ ശരീരത്തിലെ ഇന്ദ്രിയങ്ങളെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടും സുഖം അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോന്നും നേടിയെടുക്കുന്നത്. ജോലി ആയിക്കോട്ടെ, പണമായിക്കോട്ടെ, ധനമായിക്കോട്ടെ, ഓരോന്നും നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് സുഖം കിട്ടുവാനായിട്ടാണ്. അപ്പം ആ ഒരു തലത്തിൽ നിന്ന് നമ്മൾ ഉയരണം. ആ ഒരു തലത്തിൽ നിന്ന് ഉയർന്ന് ആ ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിയണമെങ്കിൽ നമ്മുടെ ആ നവദ്വാരങ്ങളും ശുദ്ധമാകണമെങ്കിൽ ആ ജ്ഞാനം തെളിയുമ്പോഴേ ആ ശുദ്ധമാകുള്ളൂ. ഇന്നലെ പറഞ്ഞില്ല നമ്മൾ, നവദ്വാരമാകുന്ന പുരമാണ് ഈ ശരീരം.
അതിലാണ് ഈ ദേഹി കുടികൊള്ളുന്നത്. അപ്പൊ ആ ദേഹി കടന്ന് വീർപ്പ് മുട്ടുകയാണ് ശരിക്കും പറഞ്ഞത്. നമ്മള് ഓരോ ജന്മത്തിലും ഇന്ദ്രിയ വിഷയങ്ങൾ ആസ്വദിക്കും തോറും ആത്മാവിനെ നമ്മൾ ഇവിടെ കൂടുതൽ കൂടുതൽ അതിനെ വീണ്ടും വീണ്ടും ശരീരം എടുക്കാൻ നമ്മൾ പ്രേരിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ശരീരത്തിലൂടെ ഇന്ദ്രിയങ്ങളിലൂടെ നമ്മൾ വീണ്ടും വീണ്ടും ഭൗതിക വിഷയങ്ങളിൽ ആസക്തരാകും തോറും ആ ആത്മാവ് വീണ്ടും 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 അതിന് ശരീരം സ്വീകരിക്കേണ്ട ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് നമ്മൾ പോവുകയാണ്. അതാണ് പറയുന്നത് മനസ്സ് തന്നെയാണ് നമ്മുടെ ശത്രു, മനസ്സ് തന്നെയാണ് നമ്മുടെ മിത്രവും എന്ന് പറയുന്നതിന്റെ. അപ്പം ഏതെങ്കിലും ഒരു ജന്മത്തിൽ നമ്മുടെ മനസ്സുകൊണ്ട് നമുക്ക് എവിടെയെങ്കിലും ഭഗവാനെ ഒന്ന് നമുക്ക് ലക്ഷ്യം വെച്ചു കഴിഞ്ഞാൽ, ഭഗവാന്റെ അടുത്തേക്ക് ഒരു ശ്രദ്ധ കിട്ടിക്കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് രക്ഷ നേടാനായിട്ട് സാധിക്കുകയുള്ളൂ. യതന്തോ യോഗിനശ്ചൈനം പശ്യന്ത്യാത്മന്യവസ്ഥിതം യതന്തോപ്യകൃതാത്മനോ നൈനം പശ്യന്ത ചേതസ. ആത്മസാക്ഷാത്കാരം എപ്പോഴും ലഭിച്ച് എപ്പോഴും യത്നിച്ചുകൊണ്ടേയിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായിട്ട് കാണാൻ കഴിയും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ കഴിയില്ല. ഒരു സെക്കൻഡ്. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചുകൊണ്ടേയിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം ആത്മസാക്ഷാത്കാരം ലഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലാതെ അതിനുവേണ്ടി എപ്പോഴും യത്നിച്ചുകൊണ്ടിരിക്കും, എപ്പോഴും അതിൽ തന്നെ മനസ്സും ബുദ്ധിയും സ്ഥിതി ചെയ്യുകയും വേണം. നമ്മുടെ അവസാന കാലം വരെ അതിൽ തന്നെ സ്ഥിതി ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ മാത്രമേ നമുക്ക് അതിൽ ഉയരാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിൽ സ്ഥിതി ചെയ്താൽ നമ്മുടെ മനസ്സ് മാറിക്കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ ആ ഭൗതികതയിലേക്ക് വീണുപോകും. കാരണം അത്രയും ആ മായയ്ക്ക് അത്രയും പ്രഭാവമുണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ പെട്ടെന്ന് വശപ്പെടുത്താൻ. എത്ര വിവേകിയായിട്ട് മുന്നോട്ട് നീങ്ങുന്ന ഒരു വ്യക്തിയെയും പെട്ടെന്ന് അധപതനത്തിലേക്ക് വീഴ്ത്തുവാൻ അത്രയും ശക്തിയും പ്രഭാവമുണ്ട് ഈ ത്രിഗുണങ്ങൾ ആ മായയ്ക്ക്. അപ്പൊ അത്രയും പ്രഭാവമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചുകൊണ്ടേയിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായിട്ട് കാണാൻ കഴിയും. നമ്മള് എന്താണ് ഈ തൊട്ടു മുന്നേ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ജീവാത്മാവ് എങ്ങനെയാണ് ഈ ശരീരം വിട്ടുപോകുന്നതെന്നും ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏത് ശരീരമാണ് സ്വീകരിക്കുന്നതെന്നുള്ളതൊക്കെ കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ചവർക്ക് അറിയാൻ കഴിയും. പക്ഷെ മനോവികാസം പ്രാപിക്കാതെ വെറും ഭൗതിക വിഷയങ്ങളിൽ മാത്രം കുടുങ്ങി ഈ കാണുന്ന ഈ ലോകമാണ് സത്യം, ഇതിലപ്പുറം ഒന്നുമില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ആ മനോവികാസം പ്രാപിക്കാത്തവർക്ക് ഒരിക്കലും ഇതിനെക്കുറിച്ച് വിശ്വസിക്കാനോ അറിയാനോ മനസ്സിലാക്കാനോ അവർക്ക് സാധിക്കില്ല. അവർ പറഞ്ഞാലും അവർക്ക് വിശ്വാസം വരില്ല. യദാദിത്യഗതം തേജോ ജഗദ്ഭാസയതേ അഖിലം യച്ഛന്ദ്രമസി യച്ഛാഗ്നൗ തത്തേജോ വിദ്ധി മാമകം. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്ന് തന്നെ വരുന്നവയാണ്. ഇതേ ശ്ലോകം ഇന്നലെ നമ്മൾ മറ്റൊരു ശ്ലോകത്തിൽ മനസ്സിലാക്കി. അത് തന്നെയാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ്. ഭഗവാൻ തന്നെയാണ് ഈ സൂര്യനും, എല്ലതും ഭഗവാൻ തന്നെയാണ്. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഒക്കെ ഭഗവാൻ തന്നെയാണ്. അപ്പം പ്രകാശം എന്ന് പറയുന്നത് തന്നെ ഭഗവാനിൽ നിന്നാണ് വരുന്നത്. ഓരോ പ്രകാശത്തിന്റെയും ഉറവിടം എന്ന് പറയുന്നത് ഭഗവാനാണ്. അപ്പൊ എല്ലാറ്റിന്റെയും ഉറവിടം ആയിട്ടുള്ള നമ്മുടെ ഈ ഭൗതിക ലോകത്തിന്റെ ഏറ്റവും സൂര്യന്റെ തേജസ് തന്നെയാണ് ഈ ഭൗതിക ലോകത്തിനെ നിലനിർത്തുന്നത്. ആ സൂര്യന്റെ തേജസ്സും ഭഗവാനിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെ അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്ന് തന്നെ വരുന്നവയാണെന്ന് ഭഗവാൻ ഇവിടെ പറയുകയാണ്. ഗമാവിശ്യ ച ഭൂതാനി ധാരയാമ്യഹമോജസ ഉഷ്ണമേ ചൗഷധി സർവാ സോമോ ഭൂത്വാ രസാത്മക. ഞാൻ ഓരോ ഗ്രഹങ്ങളിലും ഉൾപ്പൂകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. അപ്പൊ ഭഗവാനോട് എങ്ങനെയാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിനെ ഭഗവാൻ നിലനിർത്തുന്നത് എന്നുള്ളത് പറയുകയാണ്. അപ്പൊ സർവ്വഗ്രഹങ്ങളും വായുമണ്ഡലത്തിൽ ഇങ്ങനെ സ്ഥിതി ചെയ്യുന്നത് ഭഗവാന്റെ ശക്തി കൊണ്ടാണ്. എല്ലാ ഗ്രഹങ്ങളും ഇവിടെ സ്ഥിതി ചെയ്യുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഭഗവാൻ എങ്ങനെ, ഞാൻ ഓരോ ഗ്രഹങ്ങളിലും ഉൾപ്പോകുകയാണ്. അപ്പം ഭഗവാൻ തന്നെയാണ് നമ്മൾ പഠിച്ചു 3 വിഷ്ണു രൂപങ്ങളുണ്ട്. കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു. പ്രപഞ്ചത്തിനെയൊക്കെ സൃഷ്ടിക്കുന്നത് കാരണോദകശായി വിഷ്ണുവാണ്. ഗർഭോദകശായി വിഷ്ണു ഭഗവാൻ സൃഷ്ടിച്ച ഓരോ ബ്രഹ്മാണ്ടങ്ങളിലും ഉൾപ്പോകി നിൽക്കുന്നു. ക്ഷീരോദകശായി വിഷ്ണു ആണ് പരമാത്മാവായിട്ട് ഓരോ ജീവജാലങ്ങളും കുടികൊള്ളുന്നതെന്ന് നമ്മൾ ഒരു അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കി. അപ്പൊ ഓരോ ഗ്രഹങ്ങളിലും ഓരോ ജീവിയിലും ഓരോ അണുവിലും ഉണ്ട് ഈശ്വര സാന്നിധ്യം എന്ന് പറയുന്നത്. നമ്മുടെ ഈ ഗ്രഹത്തിൽ മാത്രമല്ല, നമ്മള് ഒരു വലിയൊരു ബ്രഹ്മാണ്ടത്തില് ഒരുപാട് ഗ്രഹങ്ങളുണ്ട്. ആ ഒരു ഗ്രഹത്തിൽ ഒരു കുഞ്ഞു ഗ്രഹമായിട്ടുള്ള ഈ ഭൂമിയിലെ ഒരു അറ്റത്താണ് നമ്മൾ ഇവിടെ ജീവിക്കുന്നത്. കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളുണ്ട്. ആ കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളിലൊക്കെ കോടിക്കണക്കിന് ഗ്രഹങ്ങളും ഉണ്ട്. ആ ഗ്രഹങ്ങളിലൊക്കെ ലോകവാസികളുണ്ട്.
അപ്പൊ ആ ലോകങ്ങളിലെല്ലാം തന്നെ ഭഗവാനുണ്ട്. ആ ലോകങ്ങളിലെല്ലാം ഇതേപോലെ ഭഗവാൻ അവതരിക്കുന്നുണ്ട്. ആ ലോകങ്ങളിലെല്ലാം കാരണോദക സായി വിഷ്ണുണ്ട്, ഗർഭോദക സായി വിഷ്ണുണ്ട്, ക്ഷീരോദക സായി വിഷ്ണുണ്ട്. അവിടെയൊക്കെ ഭഗവാന്റെ ലീലകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഭഗവാന്റെ ലീലകൾക്ക് ഒരിക്കലും അവസാനമില്ല. നമ്മൾ വിചാരിക്കും ഭഗവാൻ ആകെ 10 അവതാരം മാത്രമേ എടുത്തിട്ടുള്ളൂ, പക്ഷെ അങ്ങനെയല്ല. ഭഗവാൻ എണ്ണിയാൽ ഒടുങ്ങാത്ത അവതാരമുണ്ട്. ഭഗവാന്റെ അവതാരങ്ങൾ ഇപ്പോഴും ഓരോ ഗ്രഹങ്ങളിലും ഓരോ ബ്രഹ്മാണ്ടങ്ങളിൽ ഇപ്പോഴും നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴും ഈ നിമിഷം നമ്മുടെ ഭൂമിയിലടക്കമുള്ള എല്ലാ ഗ്രഹങ്ങളിലും ബ്രഹ്മാണ്ടങ്ങളിലും ഒക്കെ ഭഗവാന്റെ അവതാരവും ലീലകളും ഇപ്പോഴും നടന്നുകൊണ്ടേയിരിക്കുന്നു. ഭഗവാൻ ഇപ്പോഴും ഓരോ ലീലകൾ ചെയ്തുകൊണ്ടിരിക്കും. ധർമ്മവ്യവസ്ഥയെ പുനഃസ്ഥാപിക്കാനായിട്ട് ഓരോ ഗ്രഹങ്ങളിലും ഭഗവാൻ ഓരോ കാര്യങ്ങൾ, ഓരോ കർമ്മങ്ങളും ചെയ്തുകൊണ്ടേയിരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഓരോ ഗ്രഹങ്ങളിലും ഉൾപ്പോയി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഭഗവാൻ എങ്ങനെയാണ് ഈ സർവ്വഗ്രഹങ്ങളും വായുമണ്ഡലത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ വായുവിൽ ഇങ്ങനെ ഒഴുകി നടക്കുകയാണ് ഈ ഗ്രഹങ്ങൾ. അപ്പൊ ആ ഗ്രഹങ്ങളെ ഭഗവാന്റെ ശക്തി കൊണ്ടാണ് ഓരോ ഗ്രഹങ്ങളിലും ഓരോ ഇവയെല്ലാം നിലനിൽക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഭഗവാന്റെ സാന്നിധ്യമുണ്ട് ഓരോ അണുവിലും. അപ്പം ഭഗവാന്റെ പൂർണ്ണാംശമായ പരമാത്മാവ് ഗ്രഹങ്ങളിലും വിശ്വത്തിലും ജീവസത്തയിലും പരമാണുവിൽ പോലും ഉൾച്ചേർന്നിട്ടുണ്ടെന്ന് ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്. അപ്പം അവിടുത്തെ ആ ഭഗവാന്റെ അധിവേശത്താലാണ് ഓരോന്നിനും ഉചിതമായിട്ടുള്ള ആവിഷ്കാരം ഉണ്ടാകുന്നത്. അപ്പം ജീവാത്മാവ് ശരീരത്തിൽ ഇരിക്കുന്നത് കൊണ്ടാണ് ശരീരത്തിന് വെള്ളത്തിന് മീതെ പൊങ്ങിക്കിടക്കാൻ കഴിയുന്നത്. അപ്പൊ ആ ജീവാംശം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ദേഹം മുങ്ങുന്നു. അപ്പൊ ജീർണിച്ചു കഴിഞ്ഞാൽ വൈക്കോൽ തുരുമ്പ് പോലെ പൊങ്ങിക്കിടക്കും. എങ്കിലും മരിച്ച ഉടൻ നമ്മൾ മുങ്ങിപ്പോവുക തന്നെയാണ് പതിവ്. അപ്പം ഈ ഗ്രഹങ്ങളെല്ലാം ശൂന്യാകാശത്തിൽ ഒഴുകി നടക്കുന്നത് ഭഗവാന്റെ പരമശക്തി അന്തർഭവിച്ചിട്ടുള്ളത് കൊണ്ടാണ്. അപ്പം ഭഗവാൻ തന്നെയാണ് ചന്ദ്രനായി തീർന്നിട്ട് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നത്. അപ്പം ചന്ദ്രന്റെ സ്വാധീന ശക്തി മൂലമാണ് സസ്യങ്ങൾക്കെല്ലാം സ്വാദുണ്ടാകുന്നത്. അപ്പം ഈ പിന്നെ സൂര്യന്റെ ശക്തി കൊണ്ടാണ് നമ്മൾ ഈ ഭൂമി തന്നെ എല്ലാം നിലനിൽക്കുന്നത്. സൂര്യന്റെ ശക്തി കൊണ്ടാണ് എല്ലാ ഗ്രഹങ്ങളും, സൂര്യൻ പ്രകാശിക്കുന്ന ഗ്രഹങ്ങള്, ഗോളങ്ങൾ ചലിക്കുന്നതും ഒക്കെ കാരണം, എല്ലാറ്റിന്റെയും കാരണം ഭഗവാനാണ്. അപ്പം സൂര്യന്റെ പ്രകാശത്തോടു കൂടി ഉള്ളത് കൊണ്ടാണ് ചെടികൾക്കും എല്ലാം നിലനിൽക്കുന്നത് സൂര്യപ്രകാശം കൊണ്ടാണ്. അതുപോലെ തന്നെ ചന്ദ്രന്റെ ആ ഒരു നിലാവിന്റെ പ്രകാശം കൊണ്ടാണ് സസ്യങ്ങൾക്ക് വളരാനും അവയിലുള്ള ഒരു സ്വാദ് ലഭിക്കുന്നത് ചന്ദ്രന്റെ പ്രകാശം കൊണ്ടാണ്. അപ്പം ചന്ദ്രന്റെ ആ ഒരു നിലാവിന്റെ സ്വാധീന ശക്തി ഇല്ലാതെ സസ്യങ്ങൾക്ക് സ്വാദോ അവയ്ക്ക് വളരാനോ അവയ്ക്ക് സ്വാദുണ്ടാവാനോ സാധ്യമല്ല. അങ്ങനെ ഭഗവാൻ എല്ലാതും ഇവിടെ നിലനിൽക്കുന്നത് ഭഗവാന്റെ കൃപയാൽ മാത്രം. എല്ലാം ഭഗവാൻ തന്നെയാണ് എല്ലാം എന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നും ഇവിടെ ഭഗവാൻ അല്ലാതെ ഒന്നും കാണാൻ കഴിയില്ല എന്ന് പറയുന്നതിന്റെ ഓരോ ഉദാഹരണങ്ങളാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പം എല്ലാം ഭഗവാനാണ് ഈ പ്രപഞ്ചത്തിനെ നിലനിർത്തുന്നത്. സൂര്യനായിട്ടും ചന്ദ്രനായിട്ടും നക്ഷത്രങ്ങളായിട്ടും ഒക്കെ നിലനിർത്തുന്നത് ഭഗവാനാണ്. അഹം വൈശ്വാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാന സമായുക്ത പച്ഛാമ്യന്നം ചതുർവിധം. സകല ജീവികളിലുമുള്ള ദഹനാഗ്നിയാണ് ഞാൻ. ഉൾക്കൊള്ളുന്നതും പുറന്തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നു. അപ്പൊ ആഹാരത്തിനെ ദഹിപ്പിക്കുന്നതും ഭഗവാൻ തന്നെയാണെന്ന് ഇവിടെ പറയണം. ദഹിപ്പിക്കുന്ന അഗ്നിയാകുന്നു. നമ്മുടെ ശരീരത്തിന്റെ ചൂടുണ്ട്, ആ ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. ആ ആ അഗ്നി കൊണ്ട് ആ ദഹന രസാഗ്നി, ആ ദഹനാഗ്നിയാണ് ഭഗവാൻ. അപ്പം നമ്മുടെ ശരീരത്തിന്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് ദഹിപ്പിക്കുന്നതും ആ അഗ്നിയാകുന്നു. ആ ദഹിപ്പിക്കാനുള്ള അഗ്നിയാണ് ഭഗവാൻ എന്ന് പറയണം. അപ്പം ദഹിപ്പിച്ചിട്ട് അതിനെ പുറന്തള്ളുന്നതും പ്രാണവായുവിനോട് ചേർന്ന് പുറന്തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നു. അപ്പൊ ദഹനാഗ്നിയായിട്ട് ഭഗവാൻ നമ്മളെ ശരീരത്തിലെ ആ ഭക്ഷണത്തിനെ എല്ലാം പുറന്തള്ളുന്നതുമായി പ്രാണവായുവിനോട് ചേർന്നിട്ടുള്ള 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നത് ഭഗവാൻ തന്നെയാണെന്ന് ഇവിടെ പറയണം. അപ്പം ആ ദഹനാഗ്നിയാകുന്നു ഭഗവാന്. അപ്പൊ 4 തരത്തിലുള്ള ഭക്ഷണങ്ങളുണ്ട്. ആഹാരദ്രവ്യങ്ങൾ എന്ന് പറഞ്ഞാൽ 4 വിധത്തിലുണ്ട്. വിഴുങ്ങേണ്ടവ, ചവച്ചിറക്കേണ്ടവ, നക്കി കഴിക്കേണ്ടവ, വലിച്ചൂറ്റി കുടിക്കേണ്ടവ. ഇങ്ങനെയുള്ള 4 തരത്തിലുള്ള ആഹാര പദാർത്ഥങ്ങളുണ്ട്, ആഹാരദ്രവ്യങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള 4 തരത്തിലുള്ള ആഹാര പദാർത്ഥങ്ങളെയും ദഹിപ്പിക്കുന്ന ദഹനാഗ്നിയാണ് ഭഗവാൻ എന്ന് പറയാം. പ്രാണവായുവിനോട് ചേർന്ന് എല്ലാ ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നത് ഭഗവാനാണ്. ഇതെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതിജ്ഞാനമപോഹനം ച വേദശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃത് വേദ വിദേഹ ചാഹം. സർവ്വജീവികളുടെ ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. നമ്മള് പരമാത്മസ്വരൂപത്തിൽ ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ വാഴുന്നു എന്ന് പറഞ്ഞത് വീണ്ടും ഭഗവാൻ അത് പറയാണ് 15-ാമത്തെ അധ്യായത്തിൽ 15-ാമത്തെ ശ്ലോകം. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. സർവ്വജീവികളുടെ ഹൃദയത്തിൽ ഞാൻ പരമാത്മസ്വരൂപത്തിൽ വാഴുന്നു. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെ. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാനാണ്. അപ്പം വേദങ്ങളെ ഉണ്ടാക്കിയത് ഞാനാണ്. ആ വേദങ്ങളിലൂടെ അറിയേണ്ടത് ഭഗവാനെ തന്നെയാണ്. സ്മരണയും ജ്ഞാനവും മറവിയും ഒക്കെ
ഇതൊക്കെ ഭഗവാനിൽ നിന്നാണ് ഉളവാകുന്നത്. ഒരു വ്യക്തിക്ക് ഇതൊക്കെ ഉണ്ടാകുന്നത് ഭഗവാന്റെ കൃപ കൊണ്ട് മാത്രമാണ്. ദ്വാവിമൗ പുരുഷോ ലോകേ ക്ഷരാശ്ചാക്ഷര ഏവ ചാക്ഷര സർവാണി ഭൂതാനി കൂടസ്ഥോ അക്ഷര ഉച്യതേ. പുരുഷന്മാർ രണ്ടു വിധം, തെറ്റു പറ്റാവുന്നവരും അല്ലാത്തവരും. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളെല്ലാം തെറ്റു പറ്റാവുന്നവരാവുന്നു. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റു പറ്റുകയുള്ളൂ. അപ്പൊ രണ്ടു തരത്തിലുള്ള ജീവാത്മാക്കളുണ്ടെന്ന് മുക്താത്മാക്കളായിട്ടുള്ള ശുദ്ധാത്മാക്കൾ, അതായത് ഭഗവത് ഭക്തന്മാര്, ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിപ്പെടാൻ യോഗ്യരായിട്ടുള്ള ആത്മാക്കളാണ് ഉയർന്ന തലത്തിലുള്ള ആത്മാക്കൾ, ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കള്. ഈ ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കൾ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കള്. ഇപ്പൊ ഭൗതിക ലോകത്തിലുള്ള നമ്മളെ പോലുള്ള ജീവാത്മാക്കൾക്കൊക്കെ തെറ്റുപറ്റുന്നവരാണ്. പക്ഷെ ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് ഒരിക്കലും തെറ്റുപറ്റുകയില്ല. അങ്ങനെ രണ്ട് വിധം ഉണ്ടെന്ന് പറയുന്നു, തെറ്റുപറ്റുന്നവരും തെറ്റുപറ്റാത്തവരും. ഉത്തമ പുരുഷത്വന്യ പരമാത്മേത്യദാഹൃത യോ ലോകത്രയമാവിശ്യ വിഭർത്തവ്യയ ഈശ്വര. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തി പോരുന്നു. അപ്പം ഭഗവാനാണ് അന്തർഗതനായിട്ട് ഈ 3 ലോകങ്ങളിലും അന്തർഗതനായിട്ട് അവയെല്ലാം പുലർത്തി പോരുന്നത് പരമപുരുഷനായിട്ടുള്ള അവ്യയനായിട്ടുള്ള ഭഗവാനാണ് ഈ 3 ലോകങ്ങളെ പുലർത്തി പോരുന്നതെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. യസ്മാക്ഷരമതീതോഹം അക്ഷരാദവിചോത്തമം അതോസ്മി ലോകേ വേദേച്ച പ്രതിത പുരുഷോത്തമ. ഞാൻ ഇന്ദ്രിയങ്ങൾക്ക് അതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് വാഴ്ത്തുന്നു. അപ്പം ക്ഷരം എന്ന് പറഞ്ഞാൽ നാശമുള്ളത്, അക്ഷരം എന്ന് പറഞ്ഞാൽ നാശമില്ലാത്തത്. അപ്പൊ നാശമുള്ളതും എല്ലാറ്റിനും അതീതനാണ് ഭഗവാൻ എന്ന് പറയുന്നു. ഭഗവാൻ ക്ഷരം എന്ന് പറഞ്ഞാൽ ജീവാത്മാക്കൾ, ക്ഷരമായ നാശമുള്ളതായിട്ടുള്ള ജീവാത്മാക്കൾക്ക്, ക്ഷരം എന്ന് പറഞ്ഞാൽ ക്ഷരമായ ജീവാത്മാക്കൾക്ക് അതീതനാകുന്നു. അതായത് അനശ്വരമായവയെക്കാളും ഉത്തമനാകുന്നു. അപ്പം ഇന്ദ്രിയാതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാകുന്നു ഭഗവാന്. അപ്പം ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് ഭഗവാൻ എല്ലാറ്റിനും സർവശ്രേഷ്ഠനായതുകൊണ്ട് ലോകരും വേദങ്ങളും ഭഗവാനെ പുരുഷോത്തമൻ എന്ന് വാഴ്ത്തുകയാണ്. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ശ്രീകൃഷ്ണനെ അതിശയിക്കാന് ഭഗവാനെ കഴിഞ്ഞും ഉയർന്നവരല്ല നമ്മള് ബദ്ധജീവാത്മാക്കളാണ്. മുക്തന്മാരായിട്ടുള്ള ആത്മാക്കൾ, ഇപ്പം ആധ്യാത്മിക ലോകത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള പുണ്യാത്മാക്കളായിട്ടുള്ള ആത്മാക്കൾ ഒരിക്കലും ഭഗവാന് മീതെയുള്ളവരല്ല. അവരൊന്നും ഭഗവാനോളമല്ല അവര്. അപ്പം എല്ലാറ്റിനും ഉയർന്നതും എല്ലാറ്റിലും ഉത്കൃഷ്ടമായിട്ടുള്ളതും ഭഗവാൻ മാത്രമാണ്. ഈ എല്ലാ ലോകങ്ങളിലും ഏറ്റവും ഉത്കൃഷ്ടനും സർവശ്രേഷ്ഠനുമായിട്ടുള്ളത് ഭഗവാൻ മാത്രമായതുകൊണ്ട് ഭഗവാന് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് പറയപ്പെടുന്നു. അപ്പം ജീവാത്മാക്കളും ഭഗവാനും വ്യക്തികളാണെന്ന് ഇവിടെ സ്പഷ്ടമാവുന്നുണ്ട്. അപ്പം നമ്മളും ഭഗവാനും വ്യക്തികളാണെങ്കിലും നമ്മളെ കഴിഞ്ഞും ഒരുപാട് സർവശ്രേഷ്ഠനാണ് ഭഗവാൻ. നമ്മൾ ഭഗവാന്റെ അംശമാണെങ്കിൽ പോലും ഒരിക്കലും നമ്മൾ ഭഗവാന് തുല്യനല്ല. നമുക്ക് ഭഗവാനായിട്ട് തീരാനും സാധ്യമല്ല. നമ്മൾക്ക് ഗുണങ്ങൾ കൊണ്ട്, ഭഗവാന്റെ ഗുണങ്ങളൊക്കെ നമ്മൾ ഭക്തി പരിശീലിച്ച് ഉയർന്ന തലത്തിൽ എത്തുമ്പോൾ, നമുക്ക് ആത്മജ്ഞാനം കൈവരിക്കുമ്പോൾ നമുക്ക് ഭഗവാന്റെ ഗുണഗണങ്ങളും സ്വഭാവ ഗുണങ്ങളും ഒക്കെ നമ്മൾക്കുണ്ടാകും. ക്ഷമയും, എല്ലാ ജീവജാലങ്ങളോടും സഹാനുഭൂതിയും, എല്ലാവരെയും ഒരേപോലെ കാണാനുള്ള കഴിവും, ദ്വന്ദ്ങ്ങളെയൊക്കെ സമഭാവനയോടെ അനുഭവിക്കാനുള്ള മനസ്സും ഒക്കെ നമുക്കുണ്ടാകും. അതൊക്കെ ഭഗവാന്റെ ഗുണങ്ങൾ നമുക്കുണ്ട്. പക്ഷെ ഭഗവാന്റെ കഴിവ്, ഭഗവാന്റെ ശക്തിക്ക് ഒരിക്കലും നമ്മൾ തുല്യരല്ല. നമ്മൾ ഭഗവാന്റെ ശക്തി ഒരിക്കലും നമുക്കില്ല. അപ്പം എല്ലാറ്റിനും ഉത്കൃഷ്ടനാണ്, എല്ലാറ്റിനേക്കാൾ ഉത്കൃഷ്ടനായത് ആണ് ഭഗവാൻ. അതുകൊണ്ടാണ് ഭഗവാനെ പരമ ദിവ്യോത്തമ പുരുഷൻ എന്ന് പറയുന്നത്. അപ്പം ഭഗവാന്റെ ജീവാത്മാക്കൾക്ക് ബദ്ധാവസ്ഥയിലായാലും മുക്താവസ്ഥയിലാണെങ്കിലും, ഇപ്പം ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കളാണെങ്കിലും ഈ ഭൗതിക ലോകത്തിലുള്ള ബദ്ധാവസ്ഥയിലുള്ള ജീവാത്മാക്കളാണെങ്കിലും ഭഗവാന്റെ അചിന്ത്യങ്ങളായിട്ടുള്ള ശക്തിയാൽ നമ്മൾ നമുക്ക് ആ ശക്തിയുടെ വലയത്തിലാണ് നമ്മളുള്ളത്. നമുക്ക് അതിനെ ഭേദിച്ചുകൊണ്ട് നമുക്ക് ആധ്യാത്മിക ലോകത്തിലാണെങ്കിലും ഭൗതിക ലോകത്തിലാണെങ്കിലും ഭഗവാന് മീതെ നമുക്ക് നിൽക്കാനായിട്ട് സാധ്യമല്ല. അപ്പം ഭഗവാന്റെ ശക്തികളുടെ പരിമാണത്തിൽ അതിശയിക്കാനാവില്ലെന്ന് മാത്രമല്ല, അചിന്ത്യങ്ങളായിട്ട് ഭഗവാന്റെ ശക്തിയിൽ തന്നെയാണ് നമ്മൾ നിലനിൽക്കുന്നത്. അപ്പൊ ഭഗവാനോട് എല്ലാ പ്രകാരവും സമശീർഷനാണ് ജീവാത്മാക്കൾ എന്ന ധാരണ തെറ്റാണ്. അപ്പൊ നമ്മൾ ഒരിക്കലും ഭഗവാന് തുല്യനല്ല. ഗുണം കൊണ്ട് നമ്മൾ ഭഗവാനെ പോലെ ആണെങ്കിലും ഭഗവാന്റെ ശക്തിക്ക് തുല്യരല്ല. നമ്മള് ഭഗവാന്റെ ദാസന്മാരാണ്. അപ്പം ഭഗവാൻ ഉത്തമനും നമ്മള് താഴ്ന്ന തരത്തിലുള്ളവർ ആണ്. എപ്പോഴും നമ്മൾ ഒരിക്കലും ഭഗവാന് തുല്യരല്ല എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. അപ്പം ഭഗവാൻ സർവശ്രേഷ്ഠനായതുകൊണ്ടാണ് ലോകരും വേദങ്ങളും ഭഗവാനെ പുരുഷോത്തമൻ എന്ന് വാഴ്ത്തുന്നത്.
യോ മാമേവമസമ്മൂഢോ ജാനാതി പുരുഷോത്തമം ന സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ് ഹേ ഭാരത. അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ച്, ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന്, സർവ്വശ്രേഷ്ഠനും ഉത്തമനായിട്ടുള്ള പുരുഷനുമാണ് ഭഗവാൻ എന്ന് ആ ഒരു ജ്ഞാനം ലഭിച്ചവര് എല്ലാം അറിയുന്നവരാണ്. അപ്പം അവർക്കൊരിക്കലും അങ്ങനെയുള്ള വ്യക്തികൾ എല്ലായ്പ്പോഴും അവരൊരിക്കലും ഭൗതികപരമായ വിഷയങ്ങളിൽ ഒരിക്കലും ആസക്തി പുലർത്താറില്ല. അവർക്ക് ഭൗതികമായ വിഷയങ്ങൾക്കൊക്കെ അതീതരാണ് അവരാ പൂർണ്ണ ജ്ഞാനം കൈവരിച്ചവരാണ്. അതുകൊണ്ട് തന്നെ അവര് എല്ലായ്പ്പോഴും ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ മുഴുകിയിരിക്കുന്നു. ഇത് ഗുഹ്യതമം ശാസ്ത്രം ഇതമുക്തം മയാ അനഘ ഏതദ് ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത് കൃതകൃത്യശ്ച ഭാരത. ഹേ പാപരഹിത, ഞാൻ ഇപ്പോൾ ഉപദേശിച്ച ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാകും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. അപ്പം ഭഗവാൻ ഇത്രയും നേരവും പറഞ്ഞത് വേദഗ്രന്ഥങ്ങളിൽ പറഞ്ഞ് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുള്ള അതിരഹസ്യമായിട്ടുള്ള ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാകും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും എന്ന് പറയുകയാണ്. അപ്പം പരമപുരുഷന്റെ ഈ തത്വശാസ്ത്രം പഠിച്ചറിഞ്ഞ് ഭഗവത് സേവന നിരതരാകുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ബാധയിൽ നിന്നൊഴിയാം. അപ്പൊ ത്രിഗുണങ്ങളിൽ നിന്ന് എങ്ങനെയാണ് മോചനം നേടേണ്ടതെന്ന് ഭഗവാനെ കുറിച്ചുള്ള തത്വശാസ്ത്രം പഠിച്ചറിഞ്ഞ് എപ്പോഴും ഭഗവാന്റെ സേവനത്തിൽ നിരതരാകുന്നവർക്ക് ആ ത്രിഗുണങ്ങളുടെ ആ ഒരു പ്രഭാവത്തിൽ നിന്ന് നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കും. ആധ്യാത്മികമായൊരു ജ്ഞാനത്തിന്റെ പ്രക്രിയയാണ് ഭക്തിപൂർവമായ ഭഗവത് സേവനം. അപ്പം ഭഗവാനെ കുറിച്ചുള്ളത് എന്തും ആധ്യാത്മികമാണ്, അത് തികച്ചും അതീന്ദ്രിയമാണ്. അപ്പൊ ആ ഒരു സേവനം അത് നടത്തുന്നിടത്ത് ഒരിക്കലും ഭൗതിക മാലിന്യം നിലനിൽക്കില്ല. അപ്പൊ നിരന്തരം ഭഗവാനെ കുറിച്ച് സ്മരിക്കുകയും ഭഗവാന് വേണ്ടി കർമ്മങ്ങളും ചെയ്യുകയും ചെയ്യുന്നിടത്ത് ഒരിക്കലും ഭൗതിക ആസക്തിയോ ഭൗതിക വിഷയങ്ങളോ ഒരിക്കലും അവിടെ വരില്ല. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ ആസക്തി മുഴുവനും ഭഗവാനോടും ഭഗവാന് വേണ്ടുന്ന കർമ്മങ്ങളോടും മാത്രമായിരിക്കും. അപ്പൊ അവിടെ ഭൗതിക വിഷയങ്ങൾക്ക് ഭൗതിക ആസക്തിക്ക് ഒരിക്കലും സ്ഥാനം ഉണ്ടാവുകയില്ല. അപ്പം അങ്ങനെയുള്ള ഭൗതിക മാലിന്യങ്ങൾക്കൊന്നും ആധ്യാത്മികമായിട്ട് ഉയർന്ന ഒരു സ്ഥലത്ത് നിലനിൽക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാൻ സേവനവും ഭഗവാനും ആധ്യാത്മികമായതുകൊണ്ട് ഒന്ന് തന്നെ. ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് ഭക്തിയുത സേവനം നടക്കുന്നത്. അപ്പം നമ്മൾ ആ ഒരു ആധ്യാത്മിക ജ്ഞാനത്തിന്റെ തലത്തിലെത്തുമ്പോൾ നമ്മൾ അന്തരംഗ ശക്തി, ഭഗവാന്റെ അന്തരംഗ ശക്തിയാലാണ് നമ്മൾ നയിക്കപ്പെടുന്നത്. അപ്പം ഭഗവാനും ഭഗവാന്റെ ആധ്യാത്മികമായിട്ടുള്ള സേവനവും ഒന്ന് തന്നെയാണ്. അത് രണ്ടും രണ്ടല്ല. ഭഗവാന് വേണ്ടിയിട്ടുള്ള ആധ്യാത്മിക സേവനവും ഒന്ന് തന്നെയാണ്. അപ്പം ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് ആ ഭക്തിയുത സേവനം നടക്കുന്നത്. ബുദ്ധിമാനും വിശുദ്ധനുമാവാനായി ഏതൊരാളും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ഭഗവത് സേവനം അനുഷ്ഠിക്കുകയും വേണം. അപ്പം നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാനും ഇന്ദ്രിയങ്ങൾ പരിശുദ്ധമാകുവാനും ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഭഗവത് സേവനം കൃഷ്ണാവബോധം പരിശീലിക്കുക തന്നെ വേണം. കൃഷ്ണനെ മനസ്സിലാക്കി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാത്തിടത്തോളം കാലം സാമാന്യ ദൃഷ്ടിയ ബുദ്ധിമാനായിരുന്നാലും അയാളെ ആ നിലയ്ക്ക് അംഗീകരിക്കാൻ വയ്യ. ഇപ്പൊ ഈ ഭൗതിക ലോകത്ത് നമുക്ക് ഒരുപാട് ബുദ്ധിയും കഴിവും ഒക്കെ ഉണ്ടെങ്കിലും അതുകൊണ്ടൊന്നും നമുക്ക് ഒരിക്കലും പരിപൂർണത കൈവരിക്കാനോ ആത്മജ്ഞാനം നേടാനായിട്ടോ സാധിക്കില്ല. കലാപരമായിട്ടോ കായികപരമായിട്ടോ മറ്റു മേഖലകളിലോ ഒക്കെ നമ്മൾ ഒരുപാട് ബുദ്ധിയും കഴിവും പ്രാപ്തിയും ഒക്കെ ഉണ്ട്. നമുക്ക് ജീവിക്കാൻ വേണ്ടുന്ന പല കഴിവുകളുണ്ട്. അത് ഈ ഭൗതിക ലോകത്ത് നിലനിൽക്കാനുള്ള കഴിവുകൾ മാത്രമാണത്. അത്തരം കഴിവുകളുണ്ടെന്ന് ഒരിക്കലും നമുക്ക് ഭഗവാനെ അറിയുവാനോ ഭഗവാന്റെ ജ്ഞാനം നേടുവാനോ പരമപദ പ്രാപ്തിയിലെത്തുവാനോ സാധ്യമല്ല. അതിന് ഭഗവാനെ മനസ്സിലാക്കി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുക തന്നെ ഗതിയുള്ളൂ എന്ന് പറയുന്നു. അപ്പം ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പം ഈ അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ എല്ലാവരും ഒന്ന് നോക്കി വെക്കണം. അടുത്ത അധ്യായത്തിലേക്ക് പോവാം. അധ്യായം 16 ദേവാസുര ഭാവങ്ങൾ. ശ്രീഭഗവാനുവാച അഭയം സത്വസംശുദ്ധിർജ്ഞാനയോഗവ്യവസ്ഥിതിം ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തപ ആർജവം അഹിംസാ സത്യമക്രോധസ്ത്യാഗശാന്തിരപൈശുനം ദയാ ഭൂതേഷ്വലോലുപ്ത്വം മാർദ്ദവം ഹ്രീരചാപലം തേജക്ഷമാ ധൃതി ശൗചമദ്രോഹോ നാതിമാനിത ഭവന്തി സമ്പദം ദൈവീമഭിജാതസ്യ ഭാരത. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി,
പരദൂഷണത്തിൽ വെറുപ്പ്, സഹജീവികളോട് കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, ധൈര്യം, സ്ഥിര സ്വഭാവം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ദിവ്യ ഗുണങ്ങളാണ്. അപ്പം ഇനി ഓരോരുത്തരുടെ ആ ത്രിഗുണങ്ങൾക്ക് അനുസരിച്ചുള്ള ഓരോ ഗുണങ്ങളെ കുറിച്ച് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. നിർഭയത, നിർഭയത, ഭയമില്ലായ്മ, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, ഇത്തരത്തിലുള്ള ഇതെല്ലാം അസൂയാരാഹിത്യമായിട്ടുള്ള സ്വഭാവ രീതി, അസൂയയില്ലായ്മ, ക്രോധമില്ലായ്മ, ത്യാഗ മനോഭാവം, ശാന്തമായിട്ടിരിക്കുക, പരദൂഷണത്തിൽ വെറുപ്പ്, ഇപ്പം മറ്റുള്ളവരെ കുറിച്ചുള്ള പരദൂഷണത്തിൽ പറയാതിരിക്കുക, മറ്റുള്ളവരെ കുറിച്ച് മോശമായിട്ടുള്ളതൊന്നും പറയാതിരിക്കുക. പിന്നെ എന്താണ്, സർവ്വജീവികളോടും കാരുണ്യം കാണിക്കുക, എല്ലാ ജീവികളോടും കാരുണ്യം കാണിക്കുക, ലോഭമില്ലായ്മ, ഇങ്ങനെയുള്ള എല്ലാ കാര്യം. നിർഭയം എന്ന് പറഞ്ഞാൽ ഒന്നിനും ഭയമില്ലാതെ പരമാത്മാവിനെ അറിയുന്ന ഒരു വ്യക്തിക്കാണ് ഭയമില്ലായ്ക. അപ്പൊ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നിനെ കുറിച്ചും ഭയം ഉണ്ടാവില്ല. അപ്പൊ നിർഭയമില്ലായ്മ. അസ്തിത്വത്തിന്റെ ശുദ്ധി എന്ന് പറഞ്ഞാൽ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നവർ, അപ്പൊ കളങ്കമില്ലാത്ത പവിത്രമായിട്ട് ജീവിക്കുക എന്ന് പറയുന്നത്. അപ്പൊ ആധ്യാത്മിക ജ്ഞാനം ആർജിച്ചവർ എന്ന് പറഞ്ഞാൽ, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ എന്ന് പറഞ്ഞാൽ ഒന്നിലും ആസക്തി ഇല്ലാതെ ആയിരിക്കുക എന്നുള്ളതാണ് ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ എന്ന് പറയുന്നത്. അപ്പൊ ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം ഒക്കെ ഒരു ഗൃഹസ്ഥാശ്രമികൾ പാലിക്കേണ്ടതാണ്. അപ്പം ഗൃഹസ്ഥാശ്രമികളാണ് ഈ ബ്രഹ്മചര്യം അനുഷ്ഠിക്കുകയും ആത്മനിയന്ത്രണം പാലിക്കേണ്ടത്. ബ്രഹ്മചര്യ അവസ്ഥയിൽ ഇരിക്കുമ്പോഴാണ് ആത്മനിയന്ത്രണം പാലിക്കേണ്ടത്. അതാണ് ഏറ്റവും പ്രയാസമേറിയ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. ആത്മനിയന്ത്രണം പാലിച്ചുകൊണ്ടുള്ള ബ്രഹ്മചര്യ കാലഘട്ടമാണ്. അപ്പൊ 4 ആശ്രമ വർണ്ണ വ്യവസ്ഥയിലൂടെയുള്ള ആണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം എന്നുള്ളതൊക്കെ ഗൃഹസ്ഥാശ്രമികൾക്കുള്ളതാണ്. അപ്പം വേദപഠനം എന്ന് പറയുന്നത് ബ്രഹ്മചര്യം അനുഷ്ഠിക്കുന്നവർക്കുള്ളതാണ്. അപ്പം നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ഇതെല്ലാം സന്യാസാശ്രമത്തിൽ വരുന്നതാണ്. നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ഇതെല്ലാം സന്യാസാശ്രമത്തിൽ വരുന്നതാണ്. ദാനം എന്ന് പറയുന്നത് ഗൃഹസ്ഥാശ്രമത്തിൽ വരുന്നതാണ്. വേദപഠനം, തപസ്, ലാളിത്യം എന്നതൊക്കെ ബ്രഹ്മചര്യ ആശ്രമത്തിൽ വരുന്നതാണ്. അപ്പൊ നമ്മുടെ ആയുസ് 100 വർഷമാണെങ്കിൽ, നമ്മൾ 100 വയസ്സ് വരെ നമുക്ക് ആയുസ് ഉണ്ടെങ്കിൽ അതിൽ ആദ്യത്തെ 25 വർഷം നമ്മൾ വേദപഠനത്തിലും കൂടാതെ ഭൗതിക ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള അറിവിന് വേണ്ടിയിട്ട് നമ്മൾ പഠിക്കുന്നു. അപ്പൊ വേദം പഠിച്ച് ആധ്യാത്മിക ജ്ഞാനമൊക്കെ നമ്മൾ സമ്പാദിക്കുന്നു. ഇനി അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ എന്താ, ഗൃഹസ്ഥാശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നു. അപ്പൊ ബ്രഹ്മചര്യ അവസ്ഥയാണ് ആദ്യം പറഞ്ഞത്. ആ ഗൃഹസ്ഥാശ്രമത്തിൽ നമ്മൾ ദാനവും യജ്ഞവും ആത്മനിയന്ത്രണവും ഒക്കെ വരുന്നത് ഈ ഗൃഹസ്ഥാശ്രമത്തിലാണ്. അപ്പൊ നമ്മള് ഗൃഹസ്ഥാശ്രമി ആണെങ്കിൽ പോലും ദാനവും യജ്ഞവും ചെയ്യണം, ആത്മനിയന്ത്രണം പാലിക്കണം. അപ്പൊ ഏകപത്നി വ്രതം അനുഷ്ഠിക്കണം. ഒരു പത്നി എന്താണ് സന്താനോത്പാദനത്തിന് വേണ്ടി മാത്രമേ ആ പത്നിയുമായിട്ടുള്ള ഒരു ബന്ധം തന്നെ പുലർത്താൻ പാടുള്ളൂ. ഇങ്ങനെയുള്ള അങ്ങനെ ആ ഒരു ഗൃഹസ്ഥാശ്രമത്തിലും ബ്രഹ്മചര്യം പാലിക്കുന്നത് ആ രീതിയിലാണ്. അപ്പം പിന്നീട് അപ്പോഴത്തേക്കും ആദ്യത്തെ 25 വർഷം പഠനത്തിന്, പിന്നീട് ഗൃഹസ്ഥാശ്രമത്തിന് വേണ്ടി 25 വർഷം, അങ്ങനെ 50 വർഷം ശേഷം നമ്മൾ എങ്ങനെയാണ് വാനപ്രസ്ഥം സ്വീകരിക്കുകയാണ്. അപ്പൊ അവിടെ തപസ് വരുന്നു. അപ്പം നമ്മൾ ആ ഒരു റിട്ടയർമെന്റ് ലൈഫ് എന്ന് പറയുന്നത് പോലെ നമ്മൾ നമ്മുടെ കാര്യങ്ങളെല്ലാം പ്രാപ്തിയായിട്ടുള്ള മക്കളെ ഏൽപ്പിച്ചുകൊണ്ട് നമ്മൾ തപസ്സിനായിട്ട് പോകുന്ന, അല്ലെങ്കിൽ കുടുംബത്തിനോടുള്ള ഒരു വിരക്തി വരുന്ന ഒരു ഘട്ടമാണ് വാനപ്രസ്ഥം എന്ന് പറയുന്നത്. അപ്പം ആ വിരക്തി വളർത്തിയെടുക്കുന്ന ഘട്ടമാണ്, എല്ലാത്തിനോടും ആസക്തി കുറയ്ക്കുന്ന ആ ഒരു ഘട്ടമാണ് എന്താണ് വാനപ്രസ്ഥം എന്ന് പറയുന്നത്. അപ്പൊ ആ വാനപ്രസ്ഥത്തിലാണ് നമ്മൾ ലാളിത്യം, അഹിംസ, സത്യം, ഇതെല്ലാം പഠിക്കുന്നത്. ഇതെല്ലാം ബ്രാഹ്മണ സ്വഭാവമാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹിതരായിട്ടുള്ള ദൈവികതയ്ക്കുള്ള ഗുണങ്ങളാണ്. അപ്പം ദംഭോദർപ്പോഭിമാനശ്ച ക്രോധ പാരുഷ്യമേവ അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സംവാദമാസുരിം. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. അപ്പം ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ, ഈ ആദ്യം പറഞ്ഞ ഗുണങ്ങളൊക്കെ ബ്രാഹ്മണ സ്വഭാവമാണ്. ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ സത്വഗുണത്തിൽ വർത്തിക്കുന്ന ബ്രാഹ്മണന്മാരുടെ സ്വഭാവമാണ് ഈ പറഞ്ഞതൊക്കെ. അതില് പിന്നെ ഓരോ ആശ്രമ വ്യവസ്ഥയിലും നമ്മൾ പാലിക്കേണ്ട ഓരോ ധർമ്മങ്ങളെ കുറിച്ചും ഈ ഒരു ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം അസുര ഗുണങ്ങളിൽപ്പെട്ടവരുടെ ഒരു അസുര തലത്തിലുള്ളവരുടെ ഗുണങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഗർവം ഉണ്ടാകും, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ് എന്നിവിടെ
ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു. അടുത്ത ശ്ലോകം, ദേവി സമ്പദ്വിമോക്ഷായ നിബദ്ധായ സുരീമത മാശുജ സമ്പദം ദേവി അഭിജാതോസി പാണ്ഡവ. ഭൗതിക ഗുണങ്ങൾ മുക്തി സാധകങ്ങളും അസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അപ്പൊ അഭൗതിക ഗുണങ്ങൾ മുക്തി സാധകങ്ങൾ, അപ്പം ഭൗതികയ്ക്ക് അതീതമായിട്ടുള്ളതാണ് അഭൗതിക ഗുണങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ഭൗതിക ഗുണങ്ങൾ നമ്മളെ വീണ്ടും വീണ്ടും ഇവിടെ ബന്ധനസ്ഥരാക്കും. എന്നാൽ അതിന് അതീതമായിട്ടുള്ള അജ്ഞാനമുള്ളത് അഭൗതിക ഗുണങ്ങളോ മുക്തി മാർഗത്തിലേക്ക് തുറക്കുന്നതാണ്. അപ്പം ആസുര ഗുണങ്ങളൊക്കെ ഉള്ളവർ, ഇപ്പൊ പറഞ്ഞ ആസുര ഗുണങ്ങളൊക്കെ ഉള്ളവർക്ക് മുക്തി ഒരിക്കലും അവർക്ക് ലഭിക്കില്ല. ഗർവ, അഹങ്കാരവും അഭിമാനവും ക്രോധവും പാരുഷ്യവും അജ്ഞാനവും ഒക്കെ ഉള്ളവർക്കൊന്നും ഒരിക്കലും മുക്തി ലഭിക്കില്ല. അതൊക്കെ ബന്ധന കാരണങ്ങളാണ്. അത് നമ്മളെ വീണ്ടും വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്ക് വീണ്ടും വീണ്ടും അജ്ഞാനം നമുക്ക് ലഭിക്കുന്നില്ല, വീണ്ടും വീണ്ടും അജ്ഞാനത്തിലേക്ക് പോകുന്നതാണ്. അപ്പം അഭൗതിക ഗുണങ്ങൾ മുക്തി സാധകങ്ങളും എന്താണ് ആസുര ഗുണങ്ങൾ വീണ്ടും നമ്മളെ ഈ ഭൗതിക ലോകത്തിനോട് ബന്ധിപ്പിക്കുന്ന രീതിയിലുള്ള ആസുര ഗുണങ്ങളുമാണെന്ന് ഭഗവാനോട് ഓരോ ഗുണങ്ങളെ പറ്റി, പലതരത്തിലുള്ള ഗുണങ്ങളെ, മനുഷ്യനിലുള്ള ഓരോ ജന്തു ജീവജാലങ്ങളിലുള്ള ഗുണങ്ങളെ പറ്റി ഭഗവാനോട് പറയുകയാണ്. അടുത്ത ശ്ലോകം, ഭൂതസർഗോ ലോകേസ്മിൻ ദൈവ ആസുരയേവ ച ദൈവോ വിതരശ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം ദൈവികം എന്നീ രണ്ട് വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ചു പറഞ്ഞുവല്ലോ, ഇനി ആസുരങ്ങളായവയെ പറ്റി പറയാം. അപ്പം ദൈവിക ഗുണങ്ങളെ പറ്റിയാണ് പറഞ്ഞത്. അപ്പം ഓരോരുത്തരിലുള്ള ദൈവിക ഗുണങ്ങളും ആസുര ഗുണങ്ങളെ പറ്റിയാണ് ഭഗവാനോട് പറയുന്നത്. അപ്പം ആസുരം ദൈവികം എന്നീ രണ്ട് വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും. ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ഒന്നുകിൽ അത് ദൈവികമായിരിക്കും അല്ലെങ്കിൽ ആസുരമായിരിക്കും. ഈ രണ്ടിലേതെങ്കിലും രണ്ട് വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. അപ്പം ദൈവിക ഗുണങ്ങളെ പറ്റി ഭഗവാൻ വിസ്തരിച്ച ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. ഇനി ആസുരങ്ങളായിട്ടുള്ള ഗുണങ്ങളെ പറ്റിയാണ് ഇനി പറയുന്നത്. പ്രവൃത്തിം ച നിവൃത്തിം ച ജ്ഞാന ജനാന വിദുരാസുര ന സൗജന്യാഭിചാചരോ ന സത്യം തേഷ്ടു വിദ്യതേ. ചെയ്യേണ്ടത് എന്തെന്നോ ചെയ്യരുതാത്ത എന്തെന്നോ ആസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അപ്പൊ ആസുര സ്വഭാവികളായിട്ടുള്ളവർക്ക് ചെയ്യേണ്ടത് എന്തെന്നോ ചെയ്യരുതാത്ത എന്തെന്നോ ആസുര സ്വഭാവികൾക്ക് അറിയില്ല. അവർക്ക് വിശുദ്ധിയില്ല, പെരുമാറ്റം അറിയില്ല, നല്ല പെരുമാറ്റശീലവും ഇല്ല, സത്യസന്ധതയും അവർക്കില്ല. അസത്യം അപ്രതിഷ്ഠം തേ ജഗദാഹുരനീശ്വരം അപരസ്പര സംഭൂതം കിം അന്യത് കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായിട്ട് ഒരു ഈശ്വരനില്ലെന്നും അവർ പറയുന്നു. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉത്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. അപ്പം അങ്ങനെയുള്ളവരെ അമിതം ഈ ആസുര സ്വഭാവം ഉള്ളവരൊക്കെ ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്ന് അതിന് നിയന്താവായിട്ട് ഒരു ഈശ്വരൻ, ഈശ്വരനെ അവർ വിശ്വസിക്കുന്നില്ല. അവര് പലതരത്തിലുള്ള സ്വന്തമായിട്ടുള്ള തത്വങ്ങളിൽ കൂടി മുന്നോട്ട് നീങ്ങുകയാണ്. അപ്പം സ്ത്രീ പുരുഷമായിട്ടുള്ള ഒരു ബന്ധത്തിന് അതിന് വേണ്ടിയിട്ടുള്ള ഒരു താല്പര്യം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അധവദിച്ച കർമ്മങ്ങളിൽ മാത്രം മുഴുകി കഴിയുക എന്നുള്ളതാണ് അവരുടെ ഒരു താല്പര്യം എന്ന് പറയുന്നത്. അപ്പം ഒരുപാട് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലോകം ഉള്ളതെന്നും അപ്പൊ അതിൽ മുഴുകിയിരിക്കുക എന്നുള്ളതല്ലാതെ മറ്റൊന്നും അവർക്ക് താല്പര്യമില്ലാത്തൊരു ഇതാണ് ആസുര ഗുണങ്ങളിലുള്ളവര്. അവർ ഈ പ്രപഞ്ചത്തിലെയോ ഈശ്വരനെയോ ഒന്നും അവർ വിശ്വസിക്കുന്നേ ഇല്ല. ഏതാം ദൃഷ്ടിമവഷ്ടഭ്യ നഷ്ടാത്മാനോ അല്പബുദ്ധയ പ്രഭാവന്ത്യുഗ്രകർമാണ ക്ഷയായ ജഗതോഹിതാഹ. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. അപ്പൊ ഇങ്ങനെ ഈ അസുരഗുണങ്ങളിൽ പെടുന്നവര് എങ്ങനെയാണ് അധവദിച്ചു പോകുന്നതെന്നാണ് ഈ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നത്. അപ്പം ഈ അസുരഗുണങ്ങൾ ഉള്ളവർ ഇന്നലെ നമ്മൾ മനസ്സിലാക്കി, ആ തമോ ഗുണത്തിന് അടിമപ്പെട്ടവര് സ്വയം നശിക്കുകയും ചെയ്യും, മറ്റുള്ളവർക്ക് നാശം ഉണ്ടാക്കുകയും ലോകത്തിന് തന്നെ നാശം ഉണ്ടാക്കാനും ലോകത്തിനെ നശിപ്പിക്കാൻ പോകുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യാൻ തക്ക ആ ഒരു ശേഷി, ഒരു
ഏറ്റവും ഹീനമായിട്ടുള്ള ഒരു പ്രവർത്തന ശേഷിയുള്ളവരാണ് ഈ ആസുര ഗുണങ്ങളിൽപ്പെട്ടവർ. അപ്പം അവരുടെ പ്രവൃത്തി കൊണ്ട് ലോകത്തിനും ജനങ്ങൾക്കും ലോകത്തിനും സമൂഹത്തിനും ഒക്കെ തന്നെ നാശം വിതയ്ക്കാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെയുള്ള കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നവര്, അപ്പൊ ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവർ, അവർക്ക് സ്വയം തിരിച്ചറിവോ ശേഷിയില്ല, അവർക്ക് ആ ജ്ഞാനമേ ലഭിക്കുന്നില്ല, അവർ അധപതിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അസുരന്മാരുമായിട്ടുള്ള ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. അപ്പൊ അസുര സ്വഭാവികൾ ലോകനാശത്തിലേക്ക് നയിക്കുന്നു എന്ന ദുഷ്കർമ്മങ്ങളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. ഇക്കൂട്ടർക്ക് ബുദ്ധി കുറവാണെന്ന് തന്നെ ഭഗവാൻ ഇവിടെ പറയുകയാണ്. അപ്പൊ അവർക്ക് ഈശ്വരൻ എന്തെന്നറിയില്ല, ഈശ്വരനെ കുറിച്ചൊന്നും അവർക്കറിയത്തില്ല. എന്നാലും അവർ ചെയ്യുന്ന കർമ്മത്തിൽ അവർ വിശ്വസിച്ച് അതിലപ്പുറം ഒന്നും ഒരു സത്യമില്ലെന്ന് വിചാരിച്ച് ഞങ്ങൾ ശരിയായ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് അവർ വിചാരിക്കുന്നു. അപ്പോൾ അവർ ബോധശൂന്യരാണ്. അപ്പം ഈ ഭൗതിക ലോകം ആകുന്നത്ര ആസ്വദിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് അവര് എന്ത് തരത്തിലുള്ള ഉപാധികൾ കണ്ടുപിടിക്കുന്നതിലാണ് അവർ സദാ ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പം അത്തരം ഭൗതികപരമായിട്ടുള്ള കണ്ടുപിടുത്തങ്ങൾ മാനവ സംസ്കാരത്തെ മുന്നോട്ട് നയിക്കുമെന്ന് അവർ കരുതുന്നു. ഫലമോ ജനങ്ങൾ അധികം അക്രമാസക്തരും നിഷ്ഠൂരരുമായി തീരുകയാണ്. അപ്പം മൃഗങ്ങളോടും പക്ഷികളോടും ഒക്കെ കൂടുതൽ ക്രൂരത കാട്ടുകയും അന്യോന്യം എങ്ങനെ പെരുമാറണമെന്ന് അവർക്ക് രൂപമില്ല. പരസ്പരം സ്പർദ്ധയുണ്ടാകുന്നു, കൊല്ലും കൊലയും ഒക്കെ നടക്കുന്നത് ആസുര സ്വഭാവികളായിട്ടുള്ള മനുഷ്യരുടെ ഇടയിലാണ്. അപ്പൊ മൃഗ ഹിംസ മുന്നിട്ട് നിൽക്കുന്നത്. അപ്പൊ ഇക്കൂട്ടരെയൊക്കെ ലോകവൈരികൾ എന്നാണ് കണക്കാക്കുന്നത്. അപ്പം മൃഗങ്ങളെ കൊല്ലുന്നത് പാപമാണെന്ന് അവര് കരുതുന്നില്ല. അപ്പം മൃഗങ്ങളെ കൊന്നു തിന്നുന്നത് വളരെയധികം, മൃഗഹത്യ ചെയ്യുന്നത് വളരെ പാപമായിട്ടുള്ള ഒരു കർമ്മമാണ്. പക്ഷെ അവര് മൃഗത്തിനെ കൊന്നാല് ആ കൊല്ലുന്നവനും അതിനെ കൊന്നവന് പാപമുണ്ട്, വിൽക്കുന്നവന് പാപമുണ്ട്, അത് വാങ്ങുന്നവനും പാപമുണ്ട്, പാകം ചെയ്യുന്നവനും വിളമ്പുന്നവനും ഭക്ഷിക്കുന്നവനും ഒക്കെ അതിന്റെ പാപം ലഭിക്കും. അപ്പൊ മൃഗങ്ങളെ കൊന്നു തിന്നുന്നതൊക്കെ ആ മാംസം കഴിക്കുന്നത് വളരെ പാപമാണെന്ന് ഇവർ അറിയുന്നേ ഇല്ല, മനസ്സിലാക്കുന്നേ ഇല്ല. അവര് നാവിന്റെ രുചിക്ക് വേണ്ടിയിട്ട് അതെല്ലാം നിരന്തരം ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവരിങ്ങനെ വൃത്തിഹീനമായിട്ടുള്ള നികൃഷ്ടമായിട്ടുള്ള കർമ്മങ്ങളാൽ ആകൃഷ്ടരായിട്ട് അവർ ഏറ്റവും അധപതിച്ച കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ശ്ലോകം 11-12. ചിന്താമപരിമേയാം ച പ്രളയാന്ത ഉപാശ്രിത കാമാപഭോഗപരമ ഏതാവതിഥി നിശ്ചിത ആശാപാശ സതൈർബദ്ധ കാമക്രോധപരായണ ഇഹന്തേ കാമഭോഗാർത്ഥമന്യ ഏനാർത്ഥ സഞ്ജയാൻ. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മനുഷ്യ സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്ന് അവർ കരുതുന്നു, ഈ ആസുര സ്വഭാവികൾ. അക്കാരണത്താൽ ജീവിതാവസാനം വരെ അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായും വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലയിലകപ്പെട്ട് കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടാണെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. അപ്പം ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ടാണ് ഈ ലോകം സൃഷ്ടിച്ചിരിക്കുന്നതെന്നും ജന്മം കിട്ടിയത് സുഖഭോഗങ്ങൾ അനുഭവിക്കാനാണെന്നും ഉള്ള അങ്ങേയറ്റത്തെ ആസുരമായിട്ടുള്ള ചിന്താഗതി വെച്ച് പുലർത്തുന്നവരുടെ ജീവിതോദ്ദേശം അവർ വിചാരിച്ചിരിക്കുന്ന അവരുടെ ഉദ്ദേശം തന്നെ സുഖം അനുഭവിക്കാനാണെന്നാണ് അവർ കരുതി വെച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഈ ആസുര സ്വഭാവികൾ മരണം വരെ അവർ ഈ വിശ്വാസം വെച്ച് പുലർത്തുകയും ചെയ്യും. അതിൽ നിന്ന് അവരെ മാറ്റാനായിട്ട് ആർക്കും സാധ്യമല്ല. കാരണം അവരവരുടെ വിശ്വാസത്തിൽ ഉറച്ചു വിശ്വസിക്കുകയാണ്. അവർ മറ്റൊന്നും അവർക്ക് മനസ്സിലാക്കാനോ അതിനെ ഗ്രഹിക്കാനുള്ള ഒരു ബുദ്ധിശക്തിയോ കഴിവോ ചിന്താശക്തിയോ ഒന്നും അവർക്കില്ല. അത്രത്തോളം അവരുടെ പ്രവൃത്തിയാകുന്ന ദുഷ്കർമ്മങ്ങളാകുന്ന പ്രവൃത്തിയാൽ അവർ മാലിന്യം പൂണ്ടിരിക്കുകയാണ് അവരുടെ ഇന്ദ്രിയങ്ങളെല്ലാം. അപ്പൊ അവരെ അതിൽ നിന്ന് പെട്ടെന്ന് രക്ഷപ്പെടുത്താനായിട്ട് ആർക്കും സാധ്യമല്ല. അപ്പം മരണാനന്തര ജീവിതത്തിലോ ഇഹലോകത്തിൽ താൻ ചെയ്ത കർമ്മങ്ങളുടെ ഫലം ഭുജിക്കാൻ മനുഷ്യന്റെ വേറെ ശരീരം എടുത്ത് വീണ്ടും ജനിക്കുന്നതിലോ ഒന്നും അവർക്ക് വിശ്വാസമില്ല. ഇപ്പൊ മരിച്ചിട്ട് വീണ്ടും ജന്മം എടുക്കേണ്ടി വരുമെന്ന് അവർക്കറിയില്ല. ആത്മാവിനെ കുറിച്ച് അവർക്കറിയില്ല. ശരീരത്തിനെ കുറിച്ച് ഈ ശരീരം പോലും നശിക്കുന്നതാണെന്നുള്ളതിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. അപ്പം ആ ഒരു വീണ്ടും ജനിക്കുന്നതിലോ ഒന്നും അവർക്ക് വിശ്വാസമില്ല. ഈശ്വരനെ തന്നെ അവർ വിശ്വസിക്കുന്നില്ല. അപ്പം ജീവിതത്തിനായിട്ടുള്ള അവരിങ്ങനെ ഈ ലോകത്ത് തങ്ങൾ ഒരിക്കൽ ഇന്നല്ലെങ്കിൽ നാളെ മരിക്കും, മരണം ഏത് സമയത്തും നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളൊരു ചിന്ത പോലും ഇല്ലാതെ അവരിങ്ങനെ വീണ്ടും അടുത്ത ഇന്ദ്രിയ സുഖങ്ങളിൽ ഇങ്ങനെ തേടി അതിൽ മുഴുകി ഇങ്ങനെ പല പല പരിപാടികൾ ആസൂത്രണം ചെയ്ത് പല പല കർമ്മങ്ങളും ഇങ്ങനെ ചെയ്ത് പലതരത്തിലുള്ള വികാര വിചാരങ്ങൾക്ക് അടിമപ്പെട്ട് ഇങ്ങനെ അതിന് അവസാനമില്ലാതെ ഇങ്ങനെ ഒരു കർമ്മം ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ കാമക്രോധങ്ങൾക്ക് അധീനരായിട്ട് സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടാണെങ്കിൽ അവര് പല വഴിയിലൂടെ ന്യായമല്ലാത്ത രീതിയിൽ ധർമ്മത്തിനനുസരിച്ചല്ലാതെ അന്യായമായ രീതിയിലേക്ക് അവര് ധനവും സമ്പാദിച്ച് പല വിധത്തിലുള്ള ആസുര കർമ്മങ്ങളും ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അസുര സ്വഭാവി ഇങ്ങനെ വിചാരിക്കുകയാണ്, ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും, ഇത്ര ധനം എനിക്ക് ഇപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടി വരികയും ചെയ്യും. അയാൾ എനിക്ക് ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും.
ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, ഞാൻ എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്, കുലീനരായ ബന്ധുക്കളുണ്ട് എനിക്ക്, എന്നോളം ശക്തിവാനും സന്തോഷവാനുമായി ആരുണ്ട്, ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവൻ അജ്ഞാനത്താൽ മോഹിതരാകുന്നു. അപ്പൊ ഇങ്ങനെയുള്ള അസുര സ്വഭാവിയുടെ ചിന്താഗതികളാണ് ഈ പറയുന്നത്. എനിക്കെല്ലാം ഉണ്ട്, എല്ലാവരും ഉണ്ട്, ഞാൻ ഒരുപാട് ധനവാനാണെന്നും എനിക്ക് എന്റെ ശത്രുക്കളെയൊക്കെ ഞാൻ നശിപ്പിച്ചു കഴിഞ്ഞു, ഇനിയുള്ള ശത്രുക്കളെയും എനിക്ക് ഇല്ലാണ്ടാക്കാൻ കഴിയും, അങ്ങനെ ഞാൻ എല്ലായ്പ്പോഴും ഈ പ്രകൃതിയിലെ എല്ലാത്തിനെയും അനുഭവിച്ച് ഈ പ്രകൃതിക്ക് ഈശ്വരനായിട്ട് ഞാൻ ഇങ്ങനെ വാഴും, എല്ലാറ്റിന്റെ ഉടമയാണ് ഞാൻ എന്നുള്ള ഒരു ബോധതലത്തോടു കൂടി അത്രയും അജ്ഞാനത്തിൽ ഇങ്ങനെ മുഴുകി മോഹിതരാകുകയാണ്, മായാൽ മോഹിക്കപ്പെട്ടിരിക്കുകയാണ്. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃത പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു ചവും. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങി ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തരായി അവർ വീണു പോവുകയാണ്. അപ്പം ഇങ്ങനെയുള്ള ആസുര ഗുണങ്ങളിൽ പെടുന്നവരുടെ അവസാനത്തെ ഗതി, അവരുടെ അധോഗതിയാണ് അവർക്കൊരിക്കലും ഉയർന്ന തലത്തിലേക്ക് എത്തുവാനായിട്ട് സാധ്യമല്ല, അവർ നരകലോകങ്ങളിൽ പതിക്കുക തന്നെ ചെയ്യുമെന്ന് പറയുകയാണ്. നിഷേധികളും സ്വയം സംതൃപ്തരായിട്ട് സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അപ്പം ഇവരെല്ലാം ഇങ്ങനെയുള്ള അസുര സ്വഭാവികളൊക്കെ സ്വന്തമായിട്ട് ഓരോ നിയമങ്ങളൊക്കെ ഉണ്ടാക്കി സ്വന്തമായിട്ടുള്ള പല രീതിയിൽ കൂടിയാണ് അവർ സ്വന്തം നിയമങ്ങളൊക്കെ വെച്ചിട്ടാണ് അവർ വൈദിക ശാസ്ത്രങ്ങളെ പറയുന്ന വിധികളെ ഒന്നും അനുസരിക്കുന്നത്. വൈദിക ശാസ്ത്രം അനുസരിച്ചാണ് നമ്മൾ ജീവിക്കേണ്ടത്, അതിൽ പറയുന്ന പോലെയാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത്, ധർമ്മം അനുഷ്ഠിക്കേണ്ടത്. അപ്പൊ അതൊന്നും അവർക്ക് താല്പര്യമില്ല. അവര് വ്യാമോഹിതരായിട്ട് ദുരഭിമാനത്താൽ അവര് വ്യാമോഹിതരായ അഹങ്കാരത്തോടെ അവര് പലതരത്തിലുള്ള അവരുടെ തോന്നിവാസത്തിനുള്ള യജ്ഞങ്ങളൊക്കെ അവരനുഷ്ഠിച്ച് ഓരോ പലതരത്തിലുള്ള നികൃഷ്ടമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നു. അസുരന്മാര് മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായിട്ട് തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമ ദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഠിക്കുന്നു. അപ്പം ഈ അസുര സ്വഭാവികളായവരുടെ ശരീരത്തിലും പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. ഭഗവാൻ അവരുടെ അജ്ഞാനം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ അജ്ഞാനത്താൽ വ്യാമോഹിതരായിട്ട് അവർ ഏറ്റവും നികൃഷ്ടമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നതെല്ലാം ഭഗവാൻ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അവരുടെ ആ പ്രവൃത്തിയിൽ വിശ്വസിക്കുന്നിടത്തോളം അവർക്കൊരു വ്യക്തമായ ഒരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിൽ നിന്ന് പുറത്ത് കടക്കാൻ കഴിയാത്തിടത്തോളം ഭഗവാൻ അവിടെ ഒന്നും ചെയ്യാനായിട്ട് സാധ്യമല്ല. ആ ഒരു വ്യക്തിക്ക് എന്താണോ ഇഷ്ടം അതേ അവിടെ നടക്കുള്ളൂ. അല്ലെങ്കിൽ ആ വ്യക്തി വിശ്വസിക്കണം, ഈശ്വരനെ വിശ്വസിക്കണം, പ്രപഞ്ചത്തിനെ കുറിച്ച് മനസ്സിലാക്കണം, സ്വന്തം ശരീരത്തെ കുറിച്ച് ആത്മാവിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഈ ചെയ്യുന്ന പ്രവൃത്തികളൊന്നും ശരിയല്ലെന്നും ഒരു തിരിച്ചറിവ്, ഒരു വിവേകം വരണം. ഇതൊന്നും ആ ഒരു അത്രയും മാലിന്യം പൂണ്ട പ്രവൃത്തി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഉദിക്കില്ല. അപ്പൊ അങ്ങനെ വിദ്യാഹങ്കാരം, സ്വന്തം ശരീരത്തിൽ ഭഗവാൻ വസിക്കുന്നുണ്ടെന്നുള്ള അറിവ് പോലുമില്ല. അങ്ങനെ ഭഗവാൻ വസിക്കുന്ന ആ ശരീരത്തിനെ തന്നെ പലവിധ ദുഷിച്ച കർമ്മങ്ങൾ ചെയ്ത് ആ ശരീരത്തിനെ പല രീതിയിൽ പീഡിപ്പിക്കുകയാണ്, ആ ധർമ്മത്തിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. താനേഹം ദിശത ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യജസ്രമശുഭ ആസുരിഷ്വേവ യോനിഷു. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യാധ്യമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ അസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പം അവരുടെ വിശ്വാസത്തിൽ നിന്ന് ഒരിക്കലും മാറാൻ തയ്യാറല്ല. അവരോടിപ്പം നമ്മൾ ചെന്ന് പറഞ്ഞു, ഇങ്ങനെ ഇത്തരത്തിലുള്ള സ്വഭാവത്തിലുള്ള ഒരാളോട് ചെന്നിട്ട് ഇങ്ങനെയല്ല, ഇത് ഭഗവാനാണ്, എല്ലാം ഈശ്വരനിലാണ് നിലനിൽക്കുന്നത്, ഈശ്വരൻ നമ്മുടെ ഹൃദയത്തിലും വസിക്കുന്നുണ്ട്, നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്തില്ല എങ്കിൽ നമുക്ക് വീണ്ടും അടുത്ത മോശം ജന്മമായിരിക്കും ലഭിക്കുന്നതെന്ന് പറഞ്ഞാൽ അവർ നിങ്ങൾ പോയിട്ട് പണി നോക്കാൻ പറയും അല്ലേ. അവർക്കത് ഒരിക്കലും വിശ്വസിക്കാനായിട്ട് സാധിക്കില്ല. ഒരൊറ്റ ജന്മമേ ഉള്ളൂ, ഈ ജന്മം സുഖിച്ച് ജീവിക്കാനുള്ളതാണ്, ഈ കാണുന്നതൊക്കെ നമുക്ക് സുഖിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നതാണ് എന്നേ അവർ പറയുള്ളൂ. അപ്പം അങ്ങനെയുള്ള അധവദിച്ച ചിന്താഗതി, അജ്ഞാനമാകുന്നതിൽ മുഴുകിയിട്ട് ഈർഷ്യാലുക്കൾ ഈശ്വരനോട് തന്നെ ഈർഷ്യ വന്ന് അവർക്ക് ഈശ്വരനെ ദുഷിക്കുകയും ഒക്കെ ചെയ്ത് അവിശ്വാസം പുലർത്തിക്കൊണ്ട് നിരീശ്വരവാദികളായിക്കൊണ്ട് ദുർബുദ്ധികളായിക്കൊണ്ട് അങ്ങനെയുള്ള ഈ മനുഷ്യാധമന്മാരെ ഈ ഭൗതിക ജീവിത സാഗരത്തിലെ അസുരയോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. കാരണം അവർ ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ചിട്ട് ഭഗവാൻ അവർക്ക് വീണ്ടും ജന്മം കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. കർമ്മ നിയമം അങ്ങനെയാണ്. ഓരോരുത്തർ എന്ത് കർമ്മം ചെയ്യുന്നു അതിനനുസരിച്ചിട്ടാണ് അവരുടെ യോഗ്യതയ്ക്കനുസരിച്ച് വീണ്ടും വീണ്ടും പലതരത്തിലുള്ള അസുര യോനികളിൽ ഭഗവാൻ അവരെ ജനിപ്പിക്കുന്നു. ആസുരം യോനി മാപന്ന മൂഢ ജന്മനി ജന്മനി മാമപ്രാപ്യ ഇവ കൗന്ദേയ തതോയാന്ത്യദ്ധമാം ഗതിം. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്രക്കാർ ഒരിക്കലും എന്റെ അടുത്ത് എത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെട്ടു വന്ന് കണ്ടോ. അപ്പൊ അത്രയും അധവദിച്ച ജീവവർഗങ്ങൾ ഒരിക്കലും പിന്നെ ഭഗവാന്റെ അടുത്തേക്ക് എത്താനുള്ള ഒരു ജ്ഞാനത്തിലേക്ക് അവർക്ക് വരാനായിട്ട് സാധ്യമല്ല. കാരണം അവരവരുടെ ബുദ്ധിയെയും ചിന്തയെയും പ്രവൃത്തിയും ഒക്കെ അങ്ങേയറ്റം അധവദിപ്പിക്കുന്ന പ്രവൃത്തികളാൽ മാലിന്യപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അവർ അജ്ഞാനത്താൽ
മുഴുകിപ്പോയി, അജ്ഞാനത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്, അങ്ങേയറ്റം കെട്ടിവരിക്കപ്പെട്ടിരിക്കുകയാണ്. അവർക്കൊരിക്കലും വിശ്വാസമില്ല. ആ വിശ്വാസം ഇല്ലാത്തിടത്തോളം ഒരിക്കലും അവർക്കൊരു തിരിച്ചുവരവില്ല. അവർ വീണ്ടും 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 ഏറ്റവും അധികം അധികം നീചങ്ങളായിട്ടുള്ള തലങ്ങളിലേക്ക് പോകുന്നു. അതായത് ഊർധ്വലോകങ്ങളുണ്ട്, അധോലോകങ്ങളുണ്ട്. അപ്പം ഏറ്റവും അധപതിച്ച നരകലോകങ്ങളിലേക്ക് ചെന്നിട്ട് അധികം അധികം നീചങ്ങളായിട്ടുള്ള ജന്മങ്ങൾ എടുക്കേണ്ടി വരികയാണ് അവർക്ക്. ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മന കാമക്രോധസ്ഥത ലോഭ തസ്മാദേതത്രയം ത്യജേത്. നരകത്തിന് 3 കവാടങ്ങളുണ്ട്: കാമം, ക്രോധം, ലോഭം. അപ്പൊ നരകത്തിന്റെ 3 കവാടങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണിത്. നരകത്തിന് 3 കവാടങ്ങളുണ്ട്: കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. അപ്പം കാമത്തിന്, അമിതമായിട്ടുള്ള ആഗ്രഹത്തിന്, നമുക്ക് വേണ്ടുന്നതിന്, നമ്മുടെ ശരീരത്തിനെ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള കർമ്മങ്ങൾ ഒഴികെ, അതിനെ ഒഴികെ അല്ലാതെ അനാവശ്യമായിട്ടുള്ള അമിതമായിട്ടുള്ള ആസക്തികളെ ആകുന്ന കാമത്തെ നിന്ന് നമ്മുടെ മനസ്സിനെ, ഇന്ദ്രിയങ്ങളെ നമ്മൾ മാറ്റി നിർത്തണം. ക്രോധം, അമിതമായിട്ടുള്ള ക്രോധവും നമുക്ക് ആത്മജ്ഞാനത്തിന് തടസ്സമാകും. ലോഭം, എന്താണ്, ഒന്നിനോടുള്ള ഒരു ആസക്തിയും അതിനെ നേടിയെടുക്കാനുള്ള ആ ലോഭം, എല്ലാത്തിനോടുള്ള ഒരു ആ വാഞ്ച എന്ന് പറയുന്നത്. അപ്പൊ ഈ കാമവും ക്രോധവും ലോഭവും ബുദ്ധിയുള്ള എല്ലാവരും ഉപേക്ഷിക്കണം. അവ ഇതെല്ലാം ആത്മാവിന്റെ അധപതനത്തിന് വഴിതെളിക്കുന്ന കാര്യങ്ങളാണ് ഈ കാമവും ക്രോധവും ലോഭവും എന്ന് പറയുന്നത്. ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴിതെളിക്കുന്ന ഈ കാമക്രോധ ലോഭമോഹങ്ങളെ ഇന്ദ്രിയങ്ങളിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് ഭഗവാനോട് പറയുകയാണ്. ഏതിർ വിമുക്ത കൗന്ദേയം തമോദ്വാരെത്തിഭിർനരം ആചാര്യത്യാത്മനശ്രേയസ്തോ യാതി പരാം ഗതിം. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. അപ്പം ഈ 3 കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് മനസ്സിനെ രക്ഷിക്കുവാൻ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തികൾക്ക് ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ അവര് പരമപദത്തിലെത്തുമെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. മനുഷ്യൻ കാമം, ക്രോധം, ലോഭം എന്നീ 3 ശത്രുക്കളെ കരുതലോടെ ഇരിക്കണം. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായി തീരും. അപ്പൊ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്രത്തോളം നമ്മുടെ മനസ്സിനെ നമ്മൾ മാറ്റി നിർത്തുന്നുവോ അത്രത്തോളം നമ്മുടെ ഇന്ദ്രിയങ്ങൾ ശുദ്ധമായി തീരും, പവിത്രമായി തീരും. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമനിധനങ്ങളെ അയാൾക്ക് അനുസരിക്കാൻ കഴിയും. അപ്പൊ അങ്ങനെ ആകുമ്പോൾ മാത്രമേ നമുക്ക് വൈദിക ശാസ്ത്രങ്ങളൊക്കെ അനുസരിക്കാനുള്ള ഒരു മനസ്സ് തോന്നുകയുള്ളൂ, മനസ്സ് വരികയുള്ളൂ. മനുഷ്യ ജീവിത നിയന്ത്രണത്തിലുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ അയാൾക്ക് അങ്ങനെ ആധ്യാത്മികതയിൽ ഉയരാൻ സാധിക്കും. അപ്പൊ ഈ വൈദിക പ്രമാണങ്ങളൊക്കെ എന്തിനാണ്? നമ്മൾ ഉയർന്ന തലത്തിലുള്ള ആധ്യാത്മിക തലത്തിലേക്ക് ഉയരണമെങ്കിൽ നമ്മൾ കുറച്ച് നിയന്ത്രണങ്ങൾ നമ്മൾ ജീവിതത്തിൽ പാലിക്കേണ്ടതുണ്ട്. എല്ലാറ്റിലും ഒന്നിനും ഒരു നിയന്ത്രണമില്ലാതെ എല്ലാം ആസ്വദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും അധപതിച്ചു പോവുകയുള്ളൂ. അപ്പം ആസ്വദിക്കാൻ പാടില്ലാത്തവയെ, അമിതമായിട്ട് ഒന്നും ചെയ്യാൻ പാടില്ലാത്തവയെ നമ്മൾ ഒഴിവാക്കുകയും അതിൽ നിന്ന് നമ്മുടെ മനസ്സിനെ, ഇന്ദ്രിയങ്ങളെ നമ്മൾ മാറ്റി നിർത്തുക തന്നെ വേണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ആധ്യാത്മികതയിലേക്ക് ഉയരാനായിട്ട് സാധിക്കുള്ളൂ. ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതം തന്നെ. അപ്പൊ ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ആ ജീവിതത്തെ, ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് കാമക്രോധ ലോഭ മോഹം എത്താൻ സാധിക്കുന്ന ഒരു വ്യക്തിക്ക് ഭാഗ്യവാനുമാണ്. ആ വ്യക്തിക്ക് ആ ജീവിതം സുനിശ്ചിതമാണ്. കാരണം അയാൾക്ക് പിന്നെ ഈ ജനന മരണ ചക്രങ്ങളിൽ പെട്ട് ഉരുളേണ്ടതായിട്ട് വരില്ല. അയാൾക്ക് ക്രമേണ ആ പരമപദ പരിപൂർണത നേടുകയും അങ്ങനെ ഭഗവത് സാക്ഷാത്കാരം നേടുവാനായിട്ടുള്ള വഴി തെളിയുകയും ചെയ്യും. ഭഗവാൻ തന്നെ അതിന് വഴിയൊരുക്കി കൊടുക്കുകയും ചെയ്യും. യസ് ശാസ്ത്രവിധി മുസ്ത്രിജ്യ വർത്തതേ കാമകാരദഹം നസിദ്ധിമവാപ്നോദേന സുഖം ന പരം ഗതിം. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല. അപ്പം എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്? നമ്മൾ സ്വന്തമായിട്ട് ഒരു നിയമങ്ങൾ ഉണ്ടാക്കി നമ്മുടെ സ്വന്തം ഇഷ്ടത്തിനും സാഹചര്യത്തിനും സ്വാതന്ത്ര്യത്തിനും അനുസരിച്ച് നമ്മൾ തന്നെ സ്വയം ഒരു നിയമം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിനെ ധർമ്മം എന്ന് വിചാരിക്കാനാവില്ല. അത് ശരിയായ രീതിയല്ല, അത് യഥാർത്ഥ രീതിയല്ല. അപ്പൊ ധർമ്മം എന്ന് പറയുന്നത് വൈദിക ശാസ്ത്രം അനുസരിച്ചാണ്, ശാസ്ത്രവിഹിതത്തിനെ അനുസരിച്ചാണ് നമ്മൾ ജീവിക്കേണ്ടത്. അപ്പം ശാസ്ത്രവിഹിതങ്ങളായിട്ടുള്ള വചനങ്ങളെ നമ്മൾ അനുസരിച്ചെങ്കിൽ മാത്രമേ, അത് ചിലപ്പോൾ നമുക്ക് കുറച്ച് കഠിനമായിട്ടോ ബുദ്ധിമുട്ടായിട്ടോ ഒക്കെ തോന്നും, പക്ഷെ അത് നമുക്ക് പിന്നീട് നമുക്ക് ശുഭമായിട്ട് വരും, ആനന്ദമായിട്ട് തന്നെ ഭവിക്കുകയും ചെയ്യും. അപ്പൊ ശാസ്ത്രവിഹിതങ്ങളായിട്ടുള്ള വചനങ്ങളെ നമ്മൾ കണക്കിലെടുക്കണം, അതനുസരിച്ചാണ് നമ്മൾ ജീവിക്കേണ്ടത്. അപ്പം തന്നിഷ്ടം പോലെ നമ്മൾ സ്വന്തം നിയമങ്ങൾ ഉണ്ടാക്കി നമ്മുടെ സാഹചര്യത്തിനും കാലഘട്ടത്തിനും ഒക്കെ അനുസരിച്ച് നമ്മൾ തോന്നിയ നിയമങ്ങളൊക്കെ ഉണ്ടാക്കി തോന്നിയ പോലെ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും
പരിപൂർണത ലഭിക്കില്ല, പരമലക്ഷ്യ പ്രാപ്തിയോ പരമപദപ്രാപ്തിയോ ഒന്നും നമുക്ക് ഒരു സുഖമോ അതിൽ നിന്ന് യാതൊരു തരത്തിലുള്ള ഒരു സുഖമോ താൽക്കാലികമായിട്ടാണെങ്കിൽ പോലും ഒരു സുഖമോ സന്തോഷമോ ഒന്നും അതിൽ നിന്ന് ലഭിക്കില്ല എന്ന് ഭഗവാൻ പറയുകയാണ്. ശാസ്ത്രവിഹിതങ്ങളായിട്ടുള്ള വചനങ്ങളെ നമ്മൾ കണക്കിലെടുക്കുക വേണം. അതിനനുസരിച്ചാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യേണ്ടതും പ്രവർത്തിക്കേണ്ടതും എന്ന് ഭഗവാൻ ഇവിടെ വ്യക്തമായിട്ട് പറയുകയാണ്. ഇവിടെ ഉദാഹരണങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ പുരാണങ്ങളിലെ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും രാവണനും പോലെയുള്ള ആൾക്കാരും ഒക്കെ അതിന് ഉദാഹരണങ്ങളാണ്. അവരുടെ പ്രവൃത്തി കൊണ്ട് അവർക്കെല്ലാം നാശം വന്നു എന്നുള്ളതിന്റെ ഓരോ ഉദാഹരണങ്ങളാണിത്. തസ്മാത് ശാസ്ത്രം പ്രമാണം തേ കാര്യകാര്യ വ്യവസ്ഥിതോ ജ്ഞാത്വ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തും ഇഹാർഹസ്യം. എന്തു ചെയ്യണം, എന്തു ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് ധർമ്മശാസ്ത്ര വിധി പ്രകാരമാണ് നമ്മൾ ജീവിക്കേണ്ടത്. നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ടത് എങ്ങനെയാണ്? ധർമ്മശാസ്ത്ര വിധിക്കനുസരിച്ചാണ്. അപ്പൊ അതിനകത്ത് എന്താണ് ചെയ്യേണ്ടത്, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് ആ ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. അപ്പൊ അതനുസരിച്ചാണ് നമ്മൾ മനുഷ്യജന്മം മുന്നോട്ട് നയിക്കേണ്ടത്. അല്ലാതെ നമ്മുടെ തോന്നിയ പോലെ നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്യാനായിട്ട് പാടില്ല. അപ്പം ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചെയ്യേണ്ടത് ഏത്, ചെയ്യാൻ പാടില്ലാത്തത് ഏത് എന്ന് നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടത്. അപ്പൊ ആ നിയമനിബന്ധനകൾ ശരിക്കും പഠിച്ചറിഞ്ഞ് മനസ്സിലാക്കി പ്രവർത്തിക്കണം. എങ്കിൽ ക്രമേണ ഉറപ്പായിട്ട് നമുക്ക് ഉന്നതി പ്രാപിക്കുകയും നമുക്ക് ആ പരിപൂർണത നേടുവാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പം ശാസ്ത്രവിധി പ്രകാരം ജീവിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നവൻ വേദസംഹിതകൾക്ക് നൽകാവുന്നത്ര അത്യുത്കൃഷ്ട ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു. അപ്പൊ ഭഗവത്ഗീതയിലൂടെ ഭഗവാനെ മനസ്സിലാക്കുകയും അറിയുകയും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്യുന്നവന് വേദങ്ങളിലൂടെ ഭക്തിയുത സേവനത്തിൽ മുഴുകി നമ്മുടെ ഇന്ദ്രിയങ്ങളെയെല്ലാം ഭഗവത് സേവനത്തിൽ മുഴുകിക്കുന്ന ഒരു വ്യക്തിക്ക് വേദസംഹിതങ്ങൾക്ക് നൽകാൻ, സംഹിതകളിൽ നിന്ന് നമുക്ക് നേടാൻ സാധിക്കുന്ന എല്ലാ അറിവുകളും നമുക്ക് ഈ ഭഗവത്ഗീത ജ്ഞാനത്തിലൂടെ, അത്യുത്കൃഷ്ടമായിട്ടുള്ള ആ ജ്ഞാനമെല്ലാം നമുക്ക് ഭഗവത്ഗീതയിലൂടെ, നമുക്ക് കൃഷ്ണനെ അറിയുന്നതിലൂടെ, കൃഷ്ണശാസ്ത്രത്തിലൂടെ മനസ്സിലാക്കി എടുക്കാനായിട്ട് സാധിക്കും. ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ അത്യന്തം ലളിതമാക്കിയിട്ടുണ്ട്. അതിനായിട്ടാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു വളരെ ലളിതമായിട്ട് ഏറ്റവും അധവദിച്ചു കിടക്കുന്ന ബദ്ധാത്മാക്കളായിട്ടുള്ളവർക്ക് ആ വേദമന്ത്രമായിട്ടുള്ള ഹരേ രാമ എന്ന മന്ത്രത്തിനെ ഹരേ കൃഷ്ണ എന്നാക്കി ഏത് തലത്തിൽപ്പെട്ടവർക്കും ജപിക്കുവാൻ പാകത്തിന് ആ മന്ത്രത്തിനെ മാറ്റി ഹരേ കൃഷ്ണ മന്ത്രമാക്കി തന്നത് ചൈതന്യ മഹാപ്രഭുവാണ്. അപ്പം ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുവാനും ഭഗവാന്റെ സേവനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെടുവാനും ഭഗവാന്റെ പ്രസാദം ഭക്ഷിക്കാനുമാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ജനങ്ങളോട് ഉപദേശിച്ചത്. അദ്ദേഹത്തിന്റെ ഒറ്റൊരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നു, നാമം പ്രചരിപ്പിക്കുക, ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുക എന്നുള്ള നാമസങ്കീർത്തന പ്രസ്ഥാനത്തെ പ്രചരിപ്പിക്കുക, എല്ലാ ജീവാത്മാക്കളെയും ഈ ഭൗതിക ലോകത്തു നിന്ന് രക്ഷപ്പെടുത്തുക, ഈ സംസാര സമുദ്രത്തിൽ, ഈ ജനന മരണമാകുന്ന ചക്രത്തിൽ നിന്ന്, ഈ സംസാര ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി അത്രയും കാരുണ്യത്തോടുകൂടി ആ കൃഷ്ണപ്രേമം എല്ലാ ജീവാത്മാക്കൾക്കും കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ഭക്തനായിട്ട് അവതരിച്ചത്, ഒരു ഭക്തന്റെ ഭാവത്തോടുകൂടി അവതരിച്ചത്. അപ്പം അങ്ങനെ ചൈതന്യ മഹാപ്രഭു പറയുന്നത് എന്താണ്? ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, ഭഗവാന് സമർപ്പിച്ചിട്ട് ഭക്ഷണം കഴിക്കുക, അങ്ങനെ ഭഗവത് പ്രസാദം ഭക്ഷിക്കുകയും നാമം ജപിക്കുകയും ചെയ്യുന്നതിലൂടെ നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ പരിശുദ്ധമാകും. ക്രമേണ ശുദ്ധി നേടുകയും പൂർവ്വജന്മ പാവങ്ങളും മാലിന്യങ്ങളും ഒക്കെ ക്രമേണ നീങ്ങുകയും നമുക്ക് ആ ഭക്തി സാധനയിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾക്ക് അങ്ങനെ നമുക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പം ഭക്തി സാധനങ്ങളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ വൈദിക സാഹിത്യങ്ങൾ വീണ്ടും വണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്ന് പറയുകയാണ്. അപ്പൊ കൃഷ്ണാവബോധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ അയാൾ വീണ്ടും ആ വൈദിക സാഹിത്യങ്ങളും ശാസ്ത്രങ്ങളും ഒക്കെ വിധിപ്രകാരം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത വ്യക്തിയാണെന്ന് മനസ്സിലാക്കണം. എങ്ങനെ നാമം ജപിക്കുകയും ഭഗവാന് വെച്ചിട്ടുള്ള ഭക്ഷണം കഴിക്കുകയും ഭഗവത്ഗീത പഠിക്കുക, ഭാഗവതം പഠിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക, ഭഗവാന് വേണ്ടിയിട്ട് സേവനങ്ങൾ ചെയ്യുക, ഭഗവാന്റെ പുസ്തകം വിതരണം ചെയ്യുക, ഭഗവത്ഗീതയും ഭഗവാന്റെ നാമത്തിനെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവര് വൈദിക സാഹിത്യമൊക്കെ ആ ഒരു ജ്ഞാനം മുഴുവനായിട്ട് ലഭിച്ചവരാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെ ഈ ആസുര സ്വഭാവമുള്ളവരെയും ദൈവിക ഗുണമുള്ളവരെയും കുറിച്ചാണ് ഭഗവാൻ ഈ അധ്യായത്തിൽ പറഞ്ഞു തന്നത്. അപ്പം അങ്ങനെ നരകത്തിന്റെ ദ്വാരങ്ങൾ ഏതൊക്കെയാ, നരക കവാടങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കി ആസുര സ്വഭാവമുള്ളവരും ദൈവിക സ്വഭാവമുള്ളവരെ കുറിച്ച് മനസ്സിലാക്കി അങ്ങനെ ഈ ഒരു അധ്യായം ഇവിടെ അവസാനിച്ചു. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനമാണ് ഏറ്റവും ഉയർന്നതെന്നും ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിലൂടെ മാത്രമേ നമുക്ക് പൂർണ്ണത നേടാനായിട്ട് സാധിക്കുള്ളൂ എന്നാണ് ഓരോ അധ്യായത്തിലും ഊന്നി പറയുന്നത്. അപ്പം എല്ലാവരും നാമം ജപിക്കുക, ഭഗവാന് വെച്ച ശേഷം മാത്രം പ്രസാദം ഭക്ഷിക്കുക, അങ്ങനെ കൃഷ്ണാവബോധത്തിലൂടെ ക്രമേണ സാധന അനുഷ്ഠിച്ച് മുന്നേറുക.